कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण। ॐ अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिति नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादि पाश्चात्यदेशतारिणे जय श्रीकृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द हरे कृष्णा कृष्ण कृष्ण हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे हरे ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ ഹരേ അധ്യായം കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, അധ്യായം 4 10 25 വരെ പത്താമത്തെ എടുത്തു. ശ്ലോകം വരെ എടുത്തു അല്ലേ? ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. അപ്പൊ 10ാമത്തെ ശ്ലോകം വരെ നമ്മള് ഭഗവാന്റെ ആ ദിവ്യത്വത്തെ കുറിച്ചാണ് ഈ 10 ശ്ലോകം വരെ നമ്മൾ കണ്ടത്. ഇനി അടുത്ത സെക്ഷനിലോട്ട് പോവുകയാണ്. എല്ലാ പാതകളുടെയും ലക്ഷ്യമായും വർണ്ണാശ്രമ സമ്പ്രദായത്തിന്റെ സൃഷ്ടാവായിട്ടും ആയതും ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് ഭക്തന്മാരോട് അല്ലെ ബാക്കിയുള്ള ജീവാത്മാക്കളോട് പ്രതികരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഈ വരുന്ന ശ്ലോകങ്ങളിൽ പറയാണ്. അപ്പൊ 11 മുതൽ 15 വരെ ഉള്ളത് അടുത്ത ഭാഗമാണ്, ഭാഗം 2. നമുക്ക് 11ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ഇപ്പൊ 11ാമത്തെ ശ്ലോകം നമ്മള് മിക്കവാറും ഉപയോഗിക്കുന്ന ഒരു ശ്ലോകമാണല്ലേ, ഭഗവാൻ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നുള്ളത്. ഭഗവാന് പാർഷ്യാലിറ്റി ഉണ്ടോ എന്നുള്ള ചോദ്യത്തിനൊരു ഉത്തരമാണ് അവിടെ പറയുന്നത്. ഇന്നലെ നമ്മൾ കണ്ടതില് 10ാമത്തെ ശ്ലോകത്തില് ഏത് 3 കാര്യങ്ങളാണ് നമ്മളെ മോചനത്തിന് തടയായിട്ടുള്ളത്? രാഗ, ഭയ, ക്രോധ. അതിൽ രാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? രാഗം ആസക്തി, എന്തിലുള്ള ആസക്തിയാണ്? ഭൗതികതയോട്, ഭൗതിക കാര്യങ്ങളിലോടുള്ള ആസക്തി. ഇനി ഭയം എന്ന് പറയുന്നത് അവ്യക്തവാദികൾ ഭൗതികവാദികൾ നമുക്ക് ഭഗവാൻ അവ്യക്തഗതവാദി. കിട്ടിയാൽ ആ, രൂപത്തെ കുറിച്ച് ആലോചിക്കുമ്പോൾ പേടിയാണ്. പേടിയാണ്. അതെ, അവ്യക്തിഗതവാദികൾക്ക് ഒരു ആത്മീയ രൂപമുണ്ടെന്ന് പറയുമ്പോൾ ഉള്ള ഭയം. കാരണം അവർക്ക് ഈ രൂപം എന്ന് പറഞ്ഞാൽ രൂപമുള്ളവരെ ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിക്കണം എന്നുള്ള ആ ഒരു ഭയം ഉള്ളതുകൊണ്ട് മറ്റൊരു രൂപം, മുക്തി ലഭിച്ചാലും ഒരു രൂപം എടുക്കുമെന്ന് പറയുമ്പോൾ അതിലൊരു ഭയം കാണും. അത് അവ്യക്തിഗതവാദികൾക്കുള്ളതാണ്. അടുത്ത ക്രോധം, ശൂന്യവാദികൾ, ശൂന്യവാദികൾ. നൈരാശ്യത്തിൽ നിന്ന് ഉടലെടുക്കുന്നവർ. ജീവിത നൈരാശ്യത്തിൽ നിന്ന് ഉടലെടുക്കുന്നതാണ്. ജീവിതത്തിന്റെ നിരാശയുടെ ഫലമുണ്ടായ ശൂന്യതയെക്കുറിച്ചുള്ള ധാരണയാണ്. നിരാശയിൽ നിന്ന് എല്ലാത്തരം ആത്മീയ പ്രവർത്തികളിലും കോപിക്കുകയാണ്. അപ്പൊ അവര് ഒരു നിരീശ്വരവാദി തരമായിട്ടുള്ളതാണ്. അതായത് എല്ലാം ഭൗതികതയിലുള്ളതാണ്, എല്ലാം ഭൗതികതയിൽ ഇല്ലാതാകും എന്നുള്ളത്. അങ്ങനെയുള്ളവരെങ്ങനെ പോകും? അവര് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നു. അവരുടെ തോന്നലുകളൊക്കെ ആത്മീയ ദർശനമായിട്ടൊക്കെ സ്വന്തമായിട്ട് ചിന്തിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ളവരാണ് ക്രോധത്തിൽ വരുന്നത്. അപ്പൊ ഈ 3 കാറ്റഗറിയിലുള്ളവർക്കും മോചനം ലഭിക്കില്ല.
ആ, ഭഗവാന്റെ ദിവ്യ പ്രേമത്തിൽ എത്താൻ സാധിക്കില്ല. അപ്പൊ ഈ മൂന്നെണ്ണത്തിൽ നിന്ന് മോചിതനായി എന്നിൽ മാമുപാശ്രിത ഭഗവാനിൽ മുഴുകി ശരണം പോകിയ അനേകം പേർ ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പോൾ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ഭഗവാൻ ഇവിടെ അടുത്ത സെക്ഷനിൽ പറയുന്നത് ഒരു 11 മുതൽ 12 അതീന്ദ്രിയ ജ്ഞാനം പ്രയോഗത്തിൽ. അപ്പൊ എങ്ങനെയാണ് അതീന്ദ്രിയ ജ്ഞാനം പ്രയോഗത്തിലാകുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഭഗവാൻ എങ്ങനെ ഈ ജീവാത്മാക്കളോട് പ്രതികരിക്കുന്നു അത് അടുത്ത ശ്ലോകം 11ാമത്തെ ശ്ലോകം. യേ യഥാ മാം പ്രപദ്യന്തെ താം സദൈവ ഭജാമ്യഹം മമ വർത്തമാനുവർത്തന്തെ മനുഷ്യ പാർത്ഥ സർവശഃ. ഈ മനുഷ്യ പാർത്ഥ സർവശഃ ഇത് നമ്മൾ നേരത്തെ 3ാമത്തെ അധ്യായത്തിലെ ഒരു ശ്ലോകത്തിൽ കണ്ടതാണ് അല്ലെ. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്ക പ്രതിഫലം നൽകും. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എൻ്റെ മാർഗത്തെ പിന്തുടരുന്നു. അതാണ് മമ വർത്തമാനുവർത്തന്റെ മനുഷ്യ പാർത്ഥ സർവശഃ. അപ്പൊ എന്നിൽ ശരണം പ്രാപിക്കുന്ന അനുസരിച്ച് ഭഗവാൻ അതിനുള്ള ഫലം കൊടുക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ ഭഗവാൻ ഒരു കല്ലല്ല. ഭഗവാൻ എങ്ങനെയാണോ നമ്മൾ ഭഗവാനെ സമീപിക്കുന്നത് അതനുസരിച്ചുള്ള പ്രതികരണമാണ് ഭഗവാൻ തരിക. അപ്പൊ ഒരു ഭൗതികവാദിക്ക് ഭൗതിക ഫലങ്ങൾ ഉദ്ദേശിച്ച് ഭഗവാന്റെ അടുത്ത് ചെല്ലുമ്പോൾ അവർക്ക് ആ ഭൗതിക ഫലങ്ങൾ കൊടുക്കുന്നു ഭഗവാൻ. ഇനിയൊരു ബ്രഹ്മവാദിയാണ് സമീപിക്കുന്നത്, സമീപിച്ച് എനിക്ക് ബ്രഹ്മത്തിൽ ലയിക്കാൻ ആഗ്രഹിച്ചാൽ ഭഗവാൻ അതേപോലെ തഥാസ്തു നീ ബ്രഹ്മത്തിൽ ലയിക്കട്ടെ. ഇനി ഒരു സിദ്ധികാമിയായിട്ടുള്ള വ്യക്തി എനിക്ക് ഒരുപാട് അഷ്ടസിദ്ധികൾ വേണമെന്ന് പറഞ്ഞ് ഭഗവാനെ സമീപിക്കുമ്പോൾ ഭഗവാൻ അതേ രീതിയിൽ പ്രതികരിക്കുന്നു. അപ്പോൾ എങ്ങനെ നമ്മൾ ഭഗവാനെ സമീപിക്കുന്നു അതനുസരിച്ച് പ്രതികരിക്കുന്നതാണ്. അതിന് തക്കതായിട്ടുള്ള പ്രതിഫലം ഭഗവാൻ നൽകും. അതേ സ്വഭാവം നമ്മൾ ഭഗവാന്റെ അംശമായതുകൊണ്ട് നമുക്കും ആ ഒരു സ്വഭാവമുണ്ട്. നമ്മളുടെ അടുത്ത് ആത്മാർത്ഥതയായിട്ട് നിൽക്കുന്നവരടുത്ത് നമ്മളും ആത്മാർത്ഥമായിട്ട് നിൽക്കും. നമ്മളുടെ അടുത്ത് അത്ര ആത്മാർത്ഥത ഇല്ലാതെ ഒരു ഹായ് പൈ ഒരു ഒരു ബന്ധം സ്ഥാപിക്കാൻ വരുന്നവരെ നമ്മൾ ആ രീതിയിൽ അകറ്റി നിർത്തും അല്ലെ. അപ്പൊ ആ ഒരു ഭഗവാന്റെ ആ ഒരു അംശമായതുകൊണ്ട് തന്നെ ഭഗവാന്റെ ആ ചെറിയ സ്വഭാവം നമുക്കും ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഭഗവാൻ എല്ലാവരടുത്തും അവരെങ്ങനെ സമീപിക്കുന്നു, എങ്ങനെ പ്രാപിക്കുന്നു എന്നനുസരിച്ചാണ് അതിന്റെ ഫലം നൽകുക. അപ്പൊ ഭഗവാനെ ഇപ്പൊ 3 തരത്തിലുള്ള സാക്ഷാത്കാരം ഉണ്ടല്ലേ, ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ. അപ്പൊ ബ്രഹ്മ സാക്ഷാത്കാരവും പരമാത്മാ സാക്ഷാത്കാരവും ശരിക്കും പൂർണ്ണമായിട്ടുള്ളതല്ല അല്ലെ. പൂർണ്ണമായിട്ടുള്ളത് ഏതാണ്? ഭഗവത് സാക്ഷാത്കാരമാണ്. അപ്പോ ഭക്തൻ മാത്രമാണ് ശരിക്കും പൂർണ്ണമായി സാക്ഷാത്കരിക്കുന്നത്. ഭക്തർ മാത്രമാണ്, ഭഗവത് ഭക്തന്മാരാണ്. ഇവിടെ മറ്റൊരു കാര്യം പറയുന്നുണ്ട്. കൃഷ്ണനെ കുറിച്ച് ശ്രവിച്ച് എത്രയോ ആത്മാക്കൾ മുൻകാലങ്ങളിൽ ശുദ്ധീകൃതരാവുകയും കൃഷ്ണനിൽ പ്രേമം ജനിക്കുകയും ചെയ്തവരായിട്ടുണ്ട്. അവർക്കെല്ലാം കൃഷ്ണപ്രേമം ലഭിച്ചതിന്റെ കാരണം അവർ അത്രയും ആഗ്രഹിച്ചു ഭഗവാന്റെ അടുത്ത്. ഭഗവാന്റെ അടുത്ത് അത്രയും ആഗ്രഹിച്ച് ഭഗവാന്റെ അടുത്ത് എനിക്ക് ആ കൃഷ്ണപ്രേമം കിട്ടണം എന്ന് ആഗ്രഹിച്ച് ഭഗവാനെ സേവനം ചെയ്തപ്പോൾ അതേപോലെ അവർക്ക് ഭഗവാൻ ആ അനുഗ്രഹം കൊടുക്കുകയും ചെയ്തു. അതുപോലെ ഇവിടെ നമുക്ക് കാണാം, ഗോലോകത്ത് തന്നെ ഭഗവാന്റെ ദിവ്യധാമത്തിൽ തന്നെ ഓരോ അവിടെയുള്ള അതീന്ദ്രിയ ലോകത്തും തൻ്റെ ശുദ്ധ ഭക്തന്മാര് അവരെങ്ങനെയാണോ ഭഗവാനെ സമീപിക്കുന്നത് അതനുസരിച്ച് ഭഗവാൻ പ്രതികരിക്കുകയാണല്ലേ. യശോദാമ ഭഗവാനെ ഏത് രീതിയിലാ സമീപിക്കുക? മാതൃവാത്സല്യത്തോടെ ഭഗവാനെ സമീപിക്കുന്നു. ഭഗവാൻ മകനെ പോലെ പ്രതികരണം കൊടുക്കുന്നു. ഗോപിമാരടുത്ത് മാധുര്യരസത്തില്, ഗോപന്മാരടുത്ത് സാഖ്യരസത്തില്, പിന്നെ ദാസ്യഭാവത്തില് വരുന്നവരടുത്ത് അതേ രീതിയിൽ ശാന്തരസത്തില്. അപ്പൊ എല്ലാ രസത്തിലും ഭഗവാൻ അവിടെയുള്ള ശുദ്ധ ഭക്തന്മാരുടെ അഭിലാഷപ്രകാരം അതീന്ദ്രിയ ലോകത്തിലും കൃഷ്ണൻ തൻ്റെ ശുദ്ധ ഭക്തന്മാരുടെ അവരുടെ അഭിലാഷപ്രകാരം അതീന്ദ്രിയ ഭാവേനെ പ്രതികരിക്കുന്നു. ഒരു ഭക്തൻ കൃഷ്ണനെ ശ്രേഷ്ഠമായ പ്രഭുവായിട്ടും
മറ്റൊരാൾ സുഹൃത്തായിട്ടും വേറൊരാൾ പുത്രൻ എന്ന നിലയിലും ഇനിയൊരാൾ കാമുകൻ എന്ന് കരുതിയും സ്നേഹിച്ചേക്കാം. താന്താങ്ങളുടെ കൃഷ്ണനോടുള്ള പ്രേമ തീഷ്ണയ്ക്കനുസരിച്ച് ഈ ഭക്തന്മാർക്കെല്ലാം തുല്യമായി അദ്ദേഹം അഭീഷ്ടസിദ്ധികൾ നൽകുന്നു. അപ്പോ ആത്മീയ ലോകത്തും ഇതേ രീതിയിലാണ് ഭഗവാൻ പ്രതികരിക്കുന്നത്, ഭൗതിക ലോകത്തും മാത്രമല്ല. അപ്പോ കൃഷ്ണനെ പൂർണ്ണമായി സാക്ഷാത്കരിക്കുന്നത് ഭക്തന്മാര് മാത്രമാണ്. അപ്പൊ എല്ലാവരും സാക്ഷാത്കാരത്തിന്റെ എല്ലാ സാക്ഷാത്കാരത്തിന്റെ അന്തിമ ലക്ഷ്യം കൃഷ്ണൻ തന്നെയാണ്. അപ്പൊ ഈ ബ്രഹ്മവാദികൾ അവിടെ പൂർണ്ണത എത്തുന്നില്ല. ബ്രഹ്മലോകത്ത് ലയിച്ച് നിൽക്കുമ്പോഴും അവര് പൂർണ്ണത ലഭിക്കാത്തത് കൊണ്ട് അവരെന്ത് ചെയ്യും? അവരാഗ്രഹിക്കും എനിക്ക് താഴോട്ട് വരണം. അങ്ങനെ അവര് താഴോട്ട് വരികയാണ്. ഇപ്പൊ ബ്രഹ്മലോകത്തിൽ എത്തുന്ന എല്ലാരും താഴോട്ട് വരണമെന്നില്ല. അവിടെയും അവർക്ക് ശുദ്ധ ഭക്തന്മാരുടെ ഒരു സംഘം കിട്ടുവാണെങ്കിൽ ബ്രഹ്മജ്യോതിയിലും സംഘം എവിടെയെങ്കിലും കിട്ടാം. അതെങ്ങനെ ബ്രഹ്മജ്യോതിയില് സംഘം കിട്ടാൻ ആരാ അവിടെ ചെല്ലുക? ബ്രഹ്മജ്യോതിയിൽ ഭക്തന്മാര് പോവോ? ഇല്ല. നമ്മുടെ ശുദ്ധ ഭക്തരായിട്ടുള്ള ശുകദേവ ഗോസ്വാമി ആദ്യം ഒരു ബ്രഹ്മവാദിയായിരുന്നു. 4 കുമാരന്മാര് ബ്രഹ്മവാദിയായിരുന്നു. അപ്പൊ അവിടെ പോകില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലെ? ഇവിടെ ഭൂലോകത്തും നാരദ മഹർഷിക്ക് എല്ലായിടത്തും പോകാനുള്ള ആക്സസ് ഉണ്ട് അല്ലെ? എല്ലായിടത്തും, ആത്മീയ ലോകത്തും ഭൗതിക ലോകത്തും എല്ലായിടത്തും. അപ്പോൾ ഈ ശുദ്ധ ഭക്തന്മാർക്ക് വേണമെങ്കിൽ അവിടെ പോകാം അല്ലെ? അവിടെയും ചെന്ന് ബ്രഹ്മജ്യോതിയിലും ചെന്ന്, പക്ഷെ അവിടെ ചെന്നാലും ഈ ഉപദേശം കേട്ട് ഉയർന്നാൽ മാത്രമേ അവർക്ക് ബ്രഹ്മജ്യോതിയിൽ നിന്ന് മുകളിലോട്ട് പോകാൻ പറ്റൂ. പക്ഷെ കൂടുതൽ ആൾക്കാരും അവിടെ നിന്ന് ആഗ്രഹിക്കുകയാണ്, എനിക്ക് ഭൂമിയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് അവർ വീണ്ടും ഭൂമിയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബ്രഹ്മജ്യോതിയിൽ എത്തിയാലും അത് പൂർണ്ണതയല്ല. പരമാത്മാ സാക്ഷാത്കാരവും പൂർണ്ണതയല്ല. ഭഗവത് സാക്ഷാത്കാരത്തിൽ എത്തിയാൽ കൃഷ്ണൻ മാത്രമേ, കൃഷ്ണന്റെ പരമോന്നത തലത്തിൽ എത്താത്ത എല്ലാ ഉദ്യമങ്ങളും അപൂർണങ്ങളാണ്. അപ്പോ ഭഗവാന്റെ കാരുണ്യം ആശ്രയിച്ചിരിക്കും നമ്മളുടെ വിജയം. നമ്മൾ എന്താഗ്രഹിക്കും, നമ്മൾ ആഗ്രഹം അത് ഭഗവാനെ സമീപിക്കുന്ന ഏത് രീതിയിലാണ് അത് ഏറ്റവും പ്രധാനമാണ്. അപ്പൊ ആ പരിപൂർണതയിൽ എത്താനുള്ള ആഗ്രഹത്തിൽ നമ്മൾ ഭഗവാനിൽ സമീപിക്കുക. അങ്ങനെ ചെയ്താൽ നമുക്ക് പരിപൂർണമായിട്ടുള്ള ഭഗവത് പ്രേമത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പൊ ഏത് രീതിയിലാണേലും ഭഗവാനെ സമീപിച്ചാൽ മതി, ഭഗവാൻ അതിനുള്ള പ്രതികരണം തരും. അതിലിവിടെ ശ്ലോകം പറയുന്നുണ്ട്, അകാമ സർവകാമോ വാ മോക്ഷകാമ ഉദ്ധാരതി തീവ്രേന ഭക്തി യോഗേന യജേത പുരുഷം പരം. അകാമനാകട്ടെ, ഭക്തന്മാരുടെ സ്ഥിതിയാണ് അകാമമാകട്ടെ, പലതും കാംക്ഷിച്ചുകൊണ്ടാവട്ടെ, മുമുക്ഷുവനാകട്ടെ, ഏതൊരാളും തീവ്രമായി ഭക്തിയോടെ കൃഷ്ണാവബോധത്തോടെ എത്തുകയാണെങ്കിൽ പരിപൂർണത എത്താൻ സാധിക്കും എന്ന് ഈ ശ്ലോകത്തിൽ പറയുന്നു. അപ്പോൾ അടുത്ത ശ്ലോകത്തിൽ ഇതാണ് ഇവിടെ അകാമ സർവകാമവാസ, ശ്രീമദ് ഭാഗവതത്തിലെ രണ്ടാം സ്കന്ധത്തിലെ 3-ാം അധ്യായത്തിലെ 10-ാമത്തെ ശ്ലോകത്തിലാണ് ഇത് പറയുന്നത്. അപ്പൊ ഈ 12-ാമത്തെ ശ്ലോകം എന്ന് പറഞ്ഞാൽ, ഈ ശ്ലോകത്തിൽ പറഞ്ഞല്ലോ തന്നെ ആശ്രയിക്കുന്ന എല്ലാവർക്കും ആഗ്രഹപ്രകാരമുള്ളതെല്ലാം കൃഷ്ണൻ സാധിച്ചു കൊടുക്കും. പിന്നെ എന്തുകൊണ്ടാണ് ആളുകൾ ഭഗവാനെ ശരണം പ്രാപിക്കാത്തത്? അല്ലെ, എത്ര പേര് ശരണം പ്രാപിക്കുന്നുണ്ട്? വളരെ കുറച്ചു പേരെ ഭഗവാന്റെ അടുത്ത് ചെന്നാൽ പൂർണ്ണതയിൽ എത്താൻ സാധിക്കും. പിന്നെ എന്തുകൊണ്ട് ആളുകൾ അങ്ങോട്ട് പോകുന്നില്ല, ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല? അതിന് കാരണമായിട്ട് ഭഗവാൻ പറയുന്നതാണ് ഈ ശ്ലോകം, 12-ാമത്തെ ശ്ലോകം. അപ്പൊ 12-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, കാംക്ഷന്ത കർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവതാ ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജ. അപ്പൊ ഇവിടെ ഇഹ എന്ന് പറയുന്നത് ഈ ലോകത്തിൽ, ഇഹ ദേവത, ഈ ലോകത്തിലെ ദേവതകളെ. അപ്പൊ ദേവത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഭൗതിക ലോകത്തില് ഇഹ എന്ന് ഉദ്ദേശിക്കുന്ന ഭൗതിക ലോകമാണ്. അപ്പൊ ഈ ഭൗതിക ലോകത്തിലെ ദേവന്മാർ എന്ന് പറഞ്ഞാൽ ചിലര് ആരെയാണ്, മറ്റ് ദേവീ ദേവന്മാരെ ആരാധിക്കുന്നവരുണ്ട്. അത് മാത്രമല്ല, നമ്മളെ ഭൗതിക ലോകത്തുള്ള ആൾക്കാർ ഒരുപാട് ആരാധിക്കുകയും റെസ്പെക്ട് ചെയ്യുന്നതൊക്കെ ആരെയാണ്, എങ്ങനെയുള്ള ആൾക്കാരെയാണ്? കർമ്മികളായിട്ടുള്ളവർ ആരാധിക്കുന്ന എങ്ങനെയുള്ള വ്യക്തികളെയാണ്?
സാധാരണ ധനമുള്ളവരും ആ നല്ല ഗോൾഡ് ഉള്ളവരൊക്കെ ആ പൊളിറ്റീഷ്യൻസ്. പൊളിറ്റീഷ്യൻസ്, നല്ല ഹോൾഡ് ഉള്ളവര്, അല്ല നല്ല ഫേമസ് ആയിട്ടുള്ളവര്, നല്ല ധനികരായിട്ടുള്ളവര്, എന്തിനാ അവരെ സമീപിക്കുന്നത്? എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിന് വേണ്ടി, പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു ഒരു ഹോൾഡ് ഉണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും സാധിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവരും ഇഹദേവതയിൽ വരും. അതായത് ഈ ഭൗതിക ലോകത്തിലെ പ്രഭാവശാലിയായ മനുഷ്യനെയോ അല്ലെങ്കിൽ ദേവനെയോ സൂചിപ്പിക്കുന്നതാണ് ഇഹദേവത എന്ന് പറയുന്നത്. പ്രഭാവശാലിയായുള്ള മനുഷ്യനെയും ഇഹദേവത എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ലോകത്തിലുള്ള ജനങ്ങൾ കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം ദേവന്മാരെ ആരാധിക്കുന്നു. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ടല്ലോ. അപ്പൊ എല്ലാം പെട്ടെന്ന് കർമ്മഫലം കിട്ടണം. അതിനുവേണ്ടി എന്താണ് ആൾക്കാർ ചെയ്യുന്നത്? ഈ ലോകത്തിലുള്ള ജനങ്ങളെല്ലാം ഒന്നുകിൽ ദേവന്മാരടുത്ത് ചെല്ലും. ദേവന്മാർ, ഇഹദേവത എന്ന് പറയുമ്പോൾ ദേവന്മാരടുത്ത്, അല്ലെങ്കിൽ ഇപ്പോൾ മാതാജി പറഞ്ഞ പോലെ നല്ല ഹോൾഡുള്ള പ്രഭാവശാലികളായിട്ടുള്ള വ്യക്തികളെ സമീപിക്കും. എന്തിനാ അങ്ങനെ സമീപിക്കുന്നത്? പെട്ടെന്ന് അവർക്ക് കാര്യം സാധിക്കാൻ, കർമ്മങ്ങൾക്ക് വേഗം ഫലം സിദ്ധിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ളവരെ സമീപിക്കുന്നു. അപ്പോൾ ഈ ദേവന്മാരുടെ സ്ഥാനം എന്താണ് എന്നുള്ളതാണ് പ്രഭുപാദർ ഇവിടെ നമുക്ക് ഭാവാർത്ഥത്തിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ ആരാണ് ദേവന്മാർ? ദേവന്മാരെന്ന് പറഞ്ഞാൽ ഭഗവാന് തുല്യരാണോ? അല്ല. അല്ല. അവരും ഭഗവാന്റെ അംശങ്ങൾ മാത്രമാണ്. എന്നാൽ അവരും ഭക്തന്മാരാണ്, ഭഗവാന്റെ സേവനത്തിൽ ഇരിക്കുന്നവരാണ്. ഭഗവാൻ അവർക്ക് ഓരോ സ്ഥാനം കൊടുത്തിരിക്കുകയാണ്. ബ്രഹ്മാവ്, ശിവൻ എന്നിവർ പോലും വിഷ്ണുവിനെ ആരാധിക്കുന്നു. അപ്പോൾ ദേവന്മാരെന്ന് പറയുന്നത് ഭഗവാന്റെ അംശമാണ്. ശക്തിയുള്ള, നമ്മളെക്കാളും നമ്മൾ ജീവാത്മാവിനേക്കാളും കൂടുതൽ ശക്തിയുള്ള ജീവസത്തകൾ തന്നെയാണ് ദേവന്മാരും. അവർ ശ്രേഷ്ഠ പാർശ്വശക്തികൾ എന്നാവും മാതാജി പറയുന്നത്. എന്തോ? ശ്രേഷ്ഠ പാർശ്വശക്തികൾ എന്ന് ജ്യേഷ്ഠ പാർശ്വസതി ശക്തികൾ എന്ന് പറയും. നമ്മൾ അപ്പൊ പാർശ്വശക്തികളും ദേവന്മാര് ശ്രേഷ്ഠ പാർശ്വശക്തികളും. അതെ അതെ. അപ്പൊ ഇവിടെ ഭൗതിക അഭിലാഷത്തോടെ കൃഷ്ണനെ ആരാധിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കുന്നതിനോടൊപ്പം കൃഷ്ണൻ അവരെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. ശുദ്ധീകരണത്തിന് സമയമെടുക്കും, അതാണ് പ്രശ്നം. അതുകൊണ്ടാണ് ആരും അങ്ങോട്ട് ചെല്ലാത്തത്. ഇപ്പൊ നമ്മൾ ഭഗവാനെ സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളുടെ എന്ത് ഭൗതിക അഭിലാഷം ഉണ്ടെങ്കിലും നമ്മൾ ഭഗവാനെ സമീപിച്ചാൽ നമ്മൾ സ്വയം ശുദ്ധീകരിക്കും. അതിനൊരു ശാസ്ത്രത്തിൽ ഉദാഹരണം പറയാമോ? നമ്മുടെ ഭാഗവതത്തിൽ നിന്ന് ഒരു ഉദാഹരണം. ഒരു ഭക്തൻ ഭൗതിക ആഗ്രഹപ്രകാരം ഭഗവാനെ സമീപിച്ചു. അവസാനം ധ്രുവ ധ്രുവ മഹാരാജ് അല്ലേ? ധ്രുവ മഹാരാജ് എന്താണ് ആഗ്രഹിച്ചത്? സ്ഥാനമാനങ്ങളാണ് അച്ഛനേക്കാൾ ഉയർന്ന, മുത്തച്ഛനേക്കാളും ഉയർന്ന സ്ഥാനം എനിക്ക് വേണമെന്ന്, അല്ലെ? ബ്രഹ്മാവിനേക്കാളും ഉയർന്ന സ്ഥാനം വേണമെന്ന് ആഗ്രഹിച്ച് ധ്രുവ മഹാരാജ് ഭഗവാനെ സമീപിച്ചു. ഭഗവാനെ സമീപിച്ചപ്പോ എന്താണ് അവസാനം? 6 മാസം കൊണ്ട് ഭഗവാന്റെ ദർശനം ലഭിച്ചു. ഭഗവാനെ ദർശിച്ചപ്പോ എന്താണ് ആഗ്രഹങ്ങൾ, എന്താഗ്രഹമാണ് ധ്രുവന് തോന്നിയത്? താൻ വെറും ഒരു ആഗ്രഹിച്ചത്, പക്ഷെ ആഗ്രഹങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. അതെ അതെ. അപ്പൊ ആ ആഗ്രഹം അതാണ്. ഭഗവാനെ ആരാധിക്കുമ്പോൾ നമ്മൾ ശുദ്ധീകരിക്കുകയാണ്, നമ്മളെ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതായി പോവുകയാണ്. അപ്പൊ ഈ ശുദ്ധീകരണ പ്രക്രിയ എന്ന് പറഞ്ഞാൽ സമയമെടുക്കും. അവസാനം ഭഗവാന്റെ വരവും ലഭിക്കും. അപ്പൊ ഈ ദേവന്മാരുടെ വരം എന്ന് പറയുന്നത്, അതിനൊരു ഉപമ ഇവിടെ പറയുന്നുണ്ട്. സമുദ്രത്തിലെ കുമിളകൾ പോലെയാണ്. സമുദ്രത്തിലെ കുമിള എന്ന് പറഞ്ഞാൽ, കുമിളയ്ക്ക് എന്താ പ്രത്യേകത? എന്താ? പൊട്ടിപ്പോവും. അതായത് സ്ഥായിയായിട്ട് ശാശ്വതമായിട്ടുള്ളതല്ല ദേവന്മാര് തരുന്ന അനുഗ്രഹം. അപ്പൊ ദേവന്മാരടുത്ത് നമ്മൾ എന്ത് സമീപിക്കുന്നോ അത് അവർ തരും. പക്ഷെ ആ കിട്ടുന്ന അനുഗ്രഹത്തിന് ചിലപ്പോ അതിന്റെ ഭവിഷ്യത്തും പിന്നീട് അനുഭവിക്കേണ്ടി വരും. നമ്മൾ അപ്പോൾ ആഗ്രഹിച്ചു അത് കൊടുക്കുന്നു. അതിന് ഉദാഹരണം പറയുന്നത് ഒരു കടക്കാരനെ പോലെയാണ്. ഒരു കടയിൽ നമ്മൾ സാധനം വാങ്ങിക്കാൻ പോകുന്നു. ഒരു കുട്ടി കടയിൽ ചെന്ന് എനിക്ക് സിഗരറ്റ് വേണമെന്ന് പറഞ്ഞ് ഒരു കടയിൽ പൈസയായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ കടക്കാരൻ പറയുമോ, മോനെ നീ സിഗരറ്റ് വലിക്കരുതെന്നൊന്നും പറയില്ല. അവർ പൈസ വാങ്ങിച്ച് ആ കുട്ടി എന്താ ആഗ്രഹിക്കുന്നോ അത് തന്നെ കൊടുക്കും. പക്ഷെ അച്ഛനാണെങ്കിലോ, അവനെ അത് കൊടുക്കാൻ സമ്മതിക്കില്ല. എത്ര പൈസ കൊടുത്താലും സമ്മതിക്കില്ല. ആ ഒരു റിലേഷനാണ് ഭഗവാൻ എന്ന് പറഞ്ഞാൽ. നമുക്ക് ദോഷമായിട്ടുള്ളത് നമുക്ക് തരില്ല.
ഭഗവാൻ അറിയാം ഫ്യൂച്ചറിൽ, അതായത് ഭഗവാൻ ആഗ്രഹിക്കും നമ്മളെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ കാര്യം നമുക്ക് ദോഷമാണെന്ന് കണ്ടാൽ അത് ഭഗവാൻ അനുഗ്രഹം കൊടുക്കണില്ല. പക്ഷേ ദേവന്മാരെ ഈ ഭൗതിക ലോകത്തേക്ക് നമ്മുടെ ആഗ്രഹ സാധ്യത്തിന് വേണ്ടി ഭഗവാൻ നിയോഗിച്ചവർ തന്നെയാണ്. അപ്പൊ ദേവന്മാരെടുത്ത് സമീപിക്കുമ്പോൾ എന്താണ്, ദേവന്മാരെ പെട്ടെന്ന് പ്രീതിപ്പെടുത്തിയാൽ, വേദങ്ങളിൽ പറഞ്ഞ പ്രകാരം ദേവന്മാരെ പ്രീതിപ്പെടുത്തുമ്പോൾ ദേവന്മാർ അതിനുള്ള അനുഗ്രഹം, പക്ഷെ അതിന്റെ ഭവിഷ്യത്ത് എന്താന്ന് ഉള്ളത് ദേവന്മാർ ചിന്തിക്കില്ല. അപ്പോൾ ആ ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് അപ്പോൾ അവരുടെ ആഗ്രഹം സാധിക്കാൻ കൊടുക്കും. പക്ഷെ ആ ആഗ്രഹം, അതിനും നാശമുണ്ട്. ആ കിട്ടുന്ന അനുഗ്രഹത്തിനും ഒരു നാൾ അതും അവസാനിക്കും. അത് പെർമനന്റ് അല്ല. അപ്പൊ ദേവന്മാർക്ക് ഒരിക്കലും നമുക്ക് മുക്തിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല, അല്ലെ? മുകുന്ദനാണ് മുക്തിദാതാവായിട്ടുള്ളത്, മുകുന്ദനാണ്. ഭഗവാന് മാത്രമേ നമ്മളെ മുക്തിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഈ ദേവന്മാരെടുത്ത് ഇഹദേവത എന്നുള്ള വാക്കിന്റെ അർത്ഥം ഇവിടെയും പറയുന്നുണ്ട്. ഇവിടെ പ്രഭുപാദരുടെ ഭാവാർത്ഥത്തിൽ പറയുന്നതാണ് ഇഹദേവത എന്ന പദം ഭൗതിക ലോകത്തിലെ പ്രഭാവശാലിയായ മനുഷ്യനെയോ ദേവനെയോ സൂചിപ്പിക്കുന്നതാണ്. ഇനി പാഷണ്ഡികൾ എന്ന് പറയുന്ന വിഭാഗം, എനിക്ക് തോന്നുന്നു ഇത് നമുക്ക് ക്ലോസ്ഡ് ബുക്കിൽ വരുന്ന ഒരു ചോദ്യമാണ്. ആരാണ് പാഷണ്ഡികൾ? പാഷണ്ഡികൾ എന്ന് പറഞ്ഞാൽ ദേവന്മാരെയും സർവേശ്വരനെയും ഒരുപോലെ കാണുന്നവർ നാസ്തികരോ പാഷണ്ഡികളോ ആണ്. ഇപ്പൊ ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെയും മറ്റു ദേവീദേവന്മാരെയും ഒരേ തലത്തിൽ കാണുന്നവർ പാഷണ്ഡികളാണ്. വാസ്തവത്തിൽ ദേവന്മാരായ ശിവ ബ്രഹ്മാദികളും സർവേശ്വരനെ ആരാധിക്കുകയാണ്, അല്ലെ? സർവേശ്വരനെ ആരാധിക്കുന്നവരാണ് മറ്റു ദേവീദേവന്മാർ. ഒരിക്കലും കൃഷ്ണന് തുല്യരല്ല ഒരു ദേവീദേവന്മാരും. ദേവ ആരാധന, മനുഷ്യാരാധന തുടങ്ങിയ തെറ്റായ ധാരണകൾക്ക് അടിമപ്പെട്ട് മനുഷ്യമുഖ്യരെ പൂജിക്കുന്നവരായിട്ട് ഇവിടെ പല മൂഢജനങ്ങളും ഉണ്ട്. അവരാണ് ഇഹദേവത എന്ന് പറയുന്ന ഇതില് പെടുത്തുന്ന പ്രഭാവശാലികൾ എന്ന് പറയുമ്പോൾ അതെന്താണ്? മനുഷ്യരെ ആരാധിക്കുന്നവർ, അല്ലെ? മനുഷ്യരെ പൂജിക്കുന്നവരൊക്കെ നമുക്ക് സമൂഹത്തിൽ കാണാം. അപ്പോൾ അതൊക്കെ തെറ്റായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് അവരുടെ. അപ്പൊ എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ പോകാൻ കാരണം? നമുക്കറിയാം, ഏതെങ്കിലും അസുരന്മാര് ഭഗവാനെ ആരാധിക്കുന്നുണ്ടോ? നാരായണനെ സമീപിക്കുന്നില്ല. ഹിരണ്യകശിപു ആരെയാണ് ആരാധിച്ചത്? ബ്രഹ്മാവിനെ തപസ്. പിന്നെ രാവണൻ, കുംഭകർണൻ ശിവഭഗവാൻ. ശിവന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ക്ഷിപ്രം പെട്ടെന്ന് അവരുടെ കാര്യങ്ങൾ സാധിക്കാനായിട്ട് ഇങ്ങനെ ദേവന്മാരെ ഒന്നും നോക്കാതെ തന്നെ, അതിന്റെ ഭവിഷ്യത്ത് നോക്കാതെ തന്നെ ആഗ്രഹങ്ങൾ നിറവേറ്റും. അതുകൊണ്ടാണ് അസുരന്മാരെല്ലാം ഭഗവാനെ സമീപിച്ചാൽ അത് നിറവേറ്റില്ല എന്നറിയാവുന്നത് കൊണ്ട് നേരെ മറ്റു ദേവീദേവന്മാരെയാണ് ആരാധിക്കുന്നത്. അപ്പൊ ഇനി എന്തുകൊണ്ടാണ് ഈ ജീവാത്മാക്കള് ഈ ഒരു ക്ഷണികമായിട്ടുള്ള കാര്യത്തിന് ദേവന്മാരെ ആരാധിക്കുക? കാരണം അവർക്ക് അതിലുള്ള ഭ്രാന്താണെന്നാണ് പറയുന്നത്. ക്ഷണിക നേട്ടം, എനിക്ക് അപ്പൊ തന്നെ കിട്ടണം കാര്യങ്ങൾ. ഇപ്പോഴുള്ള സമൂഹത്തിലുള്ള കുട്ടികൾ എന്ന് പറയുമ്പോൾ ഭയങ്കര അറ്റൻഷൻ സ്പാൻ വളരെ കുറവാണല്ലേ. എല്ലാവരും റീൽസ് നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഒരു 30 സെക്കൻഡിന്റെ റീൽസ്, അതിൽ കൂടുതൽ സമയം എടുത്താൽ അവർക്ക് അത്രയും ക്ഷമ പോലും ഇല്ല. എന്ത് കാര്യം വേണമെങ്കിലും ക്ഷമ കുറവാണ്. എല്ലാം പെട്ടെന്ന് സാധിക്കണം എന്ന് ആഗ്രഹമുള്ളവരാണ്. അപ്പോൾ ക്ഷണിക നേട്ടങ്ങളോടുള്ള ഭ്രാന്ത്, താൽക്കാലിക നേതാക്കന്മാരെ വണങ്ങുക, കൃഷ്ണാവബോധം ശാശ്വതമായിട്ടുള്ളത് തരുമെന്ന് അറിഞ്ഞിട്ടും അതിലൊന്നും ആർക്കും താല്പര്യമില്ല. അവർക്കൊന്നും അതിൽ വിശ്വാസമില്ല. പ്രായണേ മനുഷ്യർക്ക് കൃഷ്ണാബോധം താല്പര്യം ഉദിക്കാറില്ല. ഇതാണ് ഈ ശ്ലോകത്തിൽ നിന്ന് വ്യക്തമാക്കുന്നത്. അപ്പൊ ഈ ശ്ലോകത്തിലേക്ക് വരുന്നത്, കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാനെ സമീപിച്ചാൽ ഭഗവാൻ അതേപോലെ പ്രതികരിക്കും. ഭഗവാനെ ഏതൊരാൾ സമീപിച്ചാലും അവർ ശുദ്ധീകരിക്കപ്പെട്ട് അവസാനം അവർ പൂർണ്ണതയിലെത്തും. പിന്നെ എന്തുകൊണ്ടാണ് ആൾക്കാർ അങ്ങോട്ട് പോകാത്തത്? കാരണം എല്ലാവർക്കും പെട്ടെന്ന് കർമ്മം ചെയ്യുന്നതിന്റെ ഫലം കിട്ടണം. അതിനുവേണ്ടി അവർ ദേവന്മാരെ ആരാധിക്കുന്നു. ഇവിടെ ദേവന്മാരും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ദേവന്മാരെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സേവകര് തന്നെയാണ്. എല്ലാ ദേവന്മാരും ആ പരമപുരുഷനെ ആരാധിക്കുന്നു. ഭഗവാന്റെ സേവകരാണ്, ഭഗവാന്റെ അംശമാണ്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഏകലേ ഈശ്വര കൃഷ്ണ, ഭഗവാൻ ഒന്നേ ഉള്ളൂ.
ആം, പരമമായിട്ട് ആരാധിക്കേണ്ടത് ഭഗവാനെയാണ്. അപ്പൊ ഈ ദേവന്മാരെ സൃഷ്ടിച്ചതും ഭഗവാനാണ്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ അജനാണ്. ആ, പിന്നെ ദേവന്മാരെല്ലാം ഈ ഭൗതിക ലോകത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഭഗവാൻ ഈ ഭൗതികതയ്ക്ക് അപ്പുറമാണ്. പിന്നെ ഓരോരുത്തർക്കും ഓരോ ശക്തികൾ കൊടുക്കുകയാണ്, അല്ലെ? ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടീസ് ആണ് ദേവന്മാർക്ക് കൊടുത്തിരിക്കുന്നത്. അവർക്ക് ആ ഒരു ശക്തി വെച്ചിട്ടുള്ള കാര്യങ്ങളെ ചെയ്യാൻ സാധിക്കും. ഭഗവാൻ എന്ന് പറഞ്ഞാൽ പരമ നിയന്താവാണ്, എല്ലാരെയും നിയന്ത്രിക്കുന്നവനാണ്. അപ്പൊ ദേവന്മാർ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആഗ്രഹപ്രകാരമാണ് ഈ ദേവന്മാരും പ്രവർത്തിക്കുന്നത്. ഭഗവാന്റെ സേവകരായതുകൊണ്ട് ഭഗവാന്റെ ആഗ്രഹപ്രകാരം അവർ സേവനം ചെയ്യുന്നു. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആരെയും ആശ്രയിക്കുന്നില്ല. അപ്പൊ ദേവന്മാർ ഭഗവാനെ ആശ്രയിക്കുന്നവരാണ്, ഭഗവാൻ ആരെയും ആശ്രയിക്കുന്നില്ല. അപ്പൊ ദേവന്മാർക്കും ഭൗതികമായിട്ടുള്ള ശരീരമുണ്ട്. ജന്മ മൃത്യു ജരാവ്യാധി ദേവന്മാർക്കുമുണ്ട്. എന്നാൽ ഭഗവാൻ ഇതിനതീതനാണ്. ഈ ജന്മ മൃത്യു ജരാവ്യാധി ഭഗവാനെ അത് ബാധിക്കുന്നില്ല. അപ്പൊ ദേവന്മാരെയും ത്രിഗുണങ്ങൾ ബന്ധിക്കുന്നുണ്ട്. ഇപ്പൊ ഈ ഭൗതിക ലോകത്ത് ദേവന്മാർ വരുമ്പോൾ അവർ കൂടുതൽ സത്വഗുണത്തിലുള്ളവരാണ്. ദേവന്മാർ എന്ന് പറയുന്ന ഇപ്പം ഇന്ദ്രൻ, സൂര്യൻ, അങ്ങനെ ഇപ്പൊ വരുണദേവൻ, അങ്ങനെയുള്ള ദേവന്മാര്. പിന്നെ നമുക്ക് ബ്രഹ്മാവും സത്വഗുണത്തില് വരുന്ന, അതും ഭൗതിക ലോകത്തുള്ളതാണ്. ബ്രഹ്മാവിനും മരണമുണ്ട്. അപ്പൊ ഈ വ്യത്യാസങ്ങൾ ദേവന്മാരും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം. ഇനി 13ാമത്തെ ശ്ലോകം. ഈ 13ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാനുള്ള കാര്യം ഇവിടെ പറയാൻ. അപ്പൊ ഹരേ കൃഷ്ണ ചിലര് മാതാജി, ഹരേ കൃഷ്ണ. പറഞ്ഞോ പ്രഭു. മാതാജി, ഈ മഹാദേവനും ഇതുപോലെ തന്നെ മരണം ഇല്ലേ? മഹാദേവൻ വേറെ ശിവതത്വമാണ്, അല്ലെ? നമുക്ക് ദേവന്മാരുടെ ജീവതത്വമല്ല മഹാദേവൻ. മഹാദേവനായിട്ട് നമ്മൾ ഭഗവാനുമായിട്ടുള്ള ബന്ധം പറയുമ്പോൾ ബ്രഹ്മസംഹിതയിലെ ക്ഷീരം യഥാതഥ, അതായത് പാലിൽ നിന്ന് തൈരാകുന്ന പോലെ. പക്ഷെ മഹാദേവനും ഭഗവാന്റെ കീഴിലാണ് വരുന്നത്. രണ്ടുപേരും ഒന്നാണോ എന്ന് ചോദിച്ചാൽ ചില കാര്യങ്ങളിൽ ഒന്നാണ്. എന്നാൽ പാല് തൈരായി മാറും, പക്ഷെ തൈരിന് പാലാകാൻ മാറില്ല. ആ ഒരു വ്യത്യാസമാണ്. അത് ശിവതത്വമാണ്. ശിവതത്വം എന്ന് പറയുന്നത് ജീവാത്മാവിനേക്കാളും ഒരുപാട് ഉപരി മുകളിലാണ്. അപ്പൊ ഈ മറ്റ് ദേവി ദേവന്മാരുമായിട്ട് നമുക്ക് ശിവനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. മഹാദേവൻ ഏറ്റവും വൈഷ്ണവാനാം യഥാശംഭു, അല്ലെ? ഏറ്റവും വലിയ വൈഷ്ണവനാണ്. അദ്ദേഹം ഭഗവാന് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്ഥാനം മഹാദേവനാണ്, ശിവതത്വത്തിനാണ്. പിന്നെ ഈ ഭൗതിക ലോകത്തും മഹാദേവന്റെ ആരായിട്ടാണ് നമ്മള് ബ്രഹ്മാവിന്റെ നെറ്റിയിൽ നിന്ന് വരുന്നല്ലേ ആരായിട്ടാ വരിക? രുദ്രനല്ലേ? രുദ്രനാണ്. അപ്പൊ അത് ഭൗതിക ലോകത്താണ് രുദ്രൻ വരുന്നത്. സദാശിവൻ എന്ന് പറയുന്നത് ആത്മീയ ലോകത്തുള്ളതാണ് സദാശിവൻ. ഓക്കെ, ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമുക്ക് നോക്കാം 13ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാനുള്ള റീസൺ. ഇപ്പൊ ചിലർ ദേവന്മാരെ ആരാധിക്കുന്നു, ചിലർ ബ്രഹ്മത്തെ ആരാധിക്കുന്നു, ചിലർ കൃഷ്ണനെ ആരാധിക്കുന്നു. അപ്രകാരം പരമേശ്വരനായ കൃഷ്ണൻ എല്ലാവരെയും ആഗ്രഹങ്ങൾ നിയന്ത്രിക്കുന്നു. അങ്ങനെ ഇരിക്കെ കൃഷ്ണൻ എല്ലാവരുടെയും സുഖദുഃഖങ്ങൾക്ക് ഉത്തരവാദിയാണോ? അപ്പൊ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് എല്ലാരും. അപ്പൊ ഭഗവാൻ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്നു. അപ്പൊ ഭഗവാനും എല്ലാവരുടെയും ഇവര് ഇപ്പൊ ചിലര് പറയില്ലേ, എന്റെ കർമ്മം എന്ന് പറയുമ്പോ ദൈവമേ നിനക്കെന്താ കണ്ണില്ലേ, എനിക്കെന്താ ഇതൊക്കെ സംഭവിക്കുന്നത്? അപ്പൊ ഭഗവാൻ ഉത്തരവാദിയാണോ എന്നുള്ളതിന് ഉത്തരവാണ് ഭഗവാൻ ഇവിടെ വരുന്നത്. എങ്ങനെയാണ് ആളുകൾക്ക് അമിതമായിട്ടുള്ള ഈ ആസക്തിയിൽ നിന്ന് എങ്ങനെ അവർക്ക് മുക്തരാകാം? 12ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു അവർക്ക് ഭൗതികമായിട്ടുള്ള കർമ്മഫലത്തിൽ വേഗം കർമ്മം കിട്ടണം. അപ്പൊ ഭൗതിക ആസക്തി കൊണ്ടാണ് അവർ കൂടുതലും ദേവന്മാരെ ആരാധിക്കുന്നത്. എങ്ങനെ അവർക്ക് അതിൽ നിന്ന് മുക്തരാകാം? കൂടാതെ ഭഗവാൻ ഇവര് ചെയ്യുന്ന കർമ്മങ്ങൾക്കെല്ലാം ഭഗവാൻ ഉത്തരവാദിയാണോ? കാരണം ഭഗവാന്റെ സാങ്ഷൻ ഇല്ലാതെ ഒന്നും നടക്കില്ലല്ലോ. ഭഗവാനാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്. അപ്പൊ ഈ ഓരോ വ്യക്തികൾ ചെയ്യുന്ന നല്ലതും ചീത്തയുമായ കർമ്മങ്ങൾക്ക് ഉത്തരവാദി ഭഗവാനാണോ എന്നും, കൂടാതെ ഇവർക്ക് ഇത്രയും ആസക്തിയിൽ നിന്ന് എങ്ങനെ മുക്തനാകാമെന്നുള്ള ഉത്തരം നമുക്ക് ഈ ശ്ലോകത്തിൽ നിന്ന് കാണാം. അതിനാണ് ഇവർക്ക് ഈ ഭൗതികമായിട്ട് ഒരുപാട് ആസക്തിയുള്ള ആൾക്കാരെ ക്രമേണ
ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ഭഗവാൻ സൃഷ്ടിച്ചു. എന്താണ്? ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരമപി മാം വിദ്യ കർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പൊ അതായത് ഭഗവാൻ എന്താണ് 4 വർണ്ണവും 4 ആശ്രമവും സൃഷ്ടിച്ചു. അതായത് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, പിന്നെ ചാതുർവർണ്ണ്യം 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചു. പിന്നെന്താണ്? ആശ്രമം, ബ്രഹ്മചര്യം, ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. ബ്രഹ്മചര്യം, ഗൃഹസ്ഥ, വാനപ്രസ്ഥം, സന്യാസം. അപ്പൊ ഇത് ഭഗവാൻ സൃഷ്ടിച്ചെങ്കിലും ഇതിന്റെ ഒന്നും കർത്താവ് ഞാനല്ല. അപ്പോ ഭഗവാനല്ല ഒരാളെ നീ ബ്രാഹ്മണനാകട്ടെ, നീ ക്ഷത്രിയനാകട്ടെ, നീ ശൂദ്രനാവട്ടെ, നീ വൈശ്യനാകുന്നു, ഭഗവാൻ ഇങ്ങനെ റാൻഡം ആയിട്ട് സെലക്ട് ചെയ്ത് ഓരോരുത്തരെ വിടുന്നതല്ല. ഒരാൾ എങ്ങനെയാ ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ഒക്കെ ആകുന്നത്? എങ്ങനെയാ? ഗുണകർമ്മ വിഭാഗശ ഗുണങ്ങളുടെ അവന്റെ കർമ്മവും ഗുണവും അനുസരിച്ച് അവനാകുന്ന, അല്ലാതെ ഭഗവാൻ അവരെ ഫോഴ്സ് ചെയ്ത് ചെയ്യുന്നതല്ല. നമുക്ക് എല്ലാവർക്കും ഒരു സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ നമ്മൾ ഉപയോഗിക്കുന്ന അനുസരിച്ച്, ആ കർമ്മഫലം അനുസരിച്ചാണ് നമ്മൾ ഓരോ ജന്മവും ബ്രാഹ്മണരായിട്ടോ ക്ഷത്രിയന്റെ സ്വഭാവമായിട്ടോ ഇങ്ങനെ വരിക. അപ്പൊ ഈ 4 വർണ്ണവും ആശ്രമവും ഭഗവാൻ സൃഷ്ടിച്ചെങ്കിലും അവ്യയനായ ഞാനല്ല ഇതിന്റെ കർത്താവ് എന്നറിയുക. അപ്പൊ ഇവിടെ ഗുണകർമ്മ നമ്മളുടെ ആഗ്രഹങ്ങളും പിന്നെ നമ്മളുടെ പ്രവൃത്തിയും അനുസരിച്ചാണ് ഓരോ വർണ്ണവും വരുന്നത്. അപ്പൊ ഈ 4 വർണ്ണത്തിലും ഏത് ഗുണമാണ് ഓരോ വർണ്ണത്തിലും ഉള്ളത്? അപ്പം ബ്രാഹ്മണ വർണ്ണത്തിലെ ഏത് ഗുണമാണ് വരുന്നത്? 3 ഗുണത്തിൽ ഏതായിരിക്കും കൂടുതൽ? സത്വഗുണമാണ്. സത്വഗുണ പ്രധാനികളാണ് ബ്രാഹ്മണർ. ഇനി ക്ഷത്രിയര് രജോ ഗുണ പ്രധാനികളാണ് ക്ഷത്രിയർ. അപ്പൊ ക്ഷത്രിയർ എന്ന് പറയുന്ന ഭരണാധികാരികളാണ്. അപ്പൊ അവര് രജോ ഗുണത്തിന് പ്രാധാന്യമായിരിക്കും. ഇത് ഒരു ക്ലോസ്ഡ് ബുക്കിൽ വരുന്ന ഒരു ചോദ്യമാണെന്ന് തോന്നുന്നു. അതായത് 4 വർണ്ണത്തിലുള്ളവര് ഏത് ഗുണത്തിലാണ് അവരവരുടെ ഗുണം ഏതാണ്? അപ്പൊ ബ്രാഹ്മണന്റെ ഗുണം എന്ന് പറയുന്ന സത്വഗുണ പ്രധാനി, ക്ഷത്രിയൻ എന്ന് പറയുന്ന രജോ ഗുണ പ്രധാനി, ഇനി വൈശ്യൻ രജസ്സും തമസ്സും ഈ 2 ഗുണവും സമ്മിശ്രമായിട്ടുള്ളത് വർത്തിക്കുന്നതാണ് വൈശ്യൻ. രജസ്, തമസ് എന്നീ ഗുണങ്ങളുടെ സമ്മിശ്രാവസ്ഥയിൽ വർത്തിക്കുന്നതാണ്. ഇനി ശൂദ്രൻ തമോ ഗുണത്തിലാണ്. അപ്പൊ ഭഗവാൻ ഏത് ഗുണത്തിൽ വരും? അതിലും മേലെ ശുദ്ധ സത്വഗുണം അല്ലെ? അപ്പൊ ഈ പറയുന്ന 4 വർണ്ണങ്ങളൊക്കെ ഭഗവാൻ സൃഷ്ടിച്ചെങ്കിലും ഭഗവാൻ ഈ വർണ്ണങ്ങൾക്ക് അതീതനാണ്. ഭഗവാൻ എപ്പോഴും ആ ശുദ്ധ സത്വഗുണത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്തിനു വേണ്ടിയാണ് ഭഗവാൻ ഇത് സൃഷ്ടിച്ചത്? ഈ വർണ്ണാശ്രമ ധർമ്മം എന്തിനാണ് സൃഷ്ടിച്ചത്? കഴിഞ്ഞ ശ്ലോകത്തിന്റെ കണ്ടിന്യൂവേഷൻ ആണ്. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ ആൾക്കാരൊക്കെ എന്താ ചെയ്യുന്നത്? ഈ ഭൗതിക ലോകത്തിന്റെ നിലനിൽപ്പ് തന്നെ ചാതുർവർണ്ണത്തിലാണ് മാതാജി. ഹരീഷ അതിനുവേണ്ടിയായിരിക്കാം. ഇന്നത്തെ കാലത്ത് എത്ര പേര് ചാതുർവർണ്ണ എല്ലാം അത് മനസ്സിലാക്കുന്നത് എന്ന് പറഞ്ഞാല് ഓരോരാളും അതേ ഗുണത്തിൽ നിന്ന് മേൽപോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കണം. തമോ ഗുണത്തിലുള്ളവര് തമോ ഗുണത്തിന് രജോ ഗുണത്തിലേക്കും രജോ ഗുണത്തിൽ നിന്ന് തത്വഗുണത്തിലേക്കും എത്താൻ ശ്രമിക്കണം. അങ്ങനെ ഗ്രാജുവൽ ആയിട്ട് നമ്മളെ നമുക്കൊരു നിയമിതമായിട്ട് നമ്മള് നിയന്ത്രിതമായിട്ട് കൃഷ്ണാബോധത്തിലേക്ക് അവസാനം എത്തണം. ഈ ഓരോ ഗുണത്തിൽ നിന്ന് ഉയർന്ന് അവസാനം കൃഷ്ണാബോധത്തിൽ എത്തണം. അപ്പൊ അറ്റ്ലീസ്റ്റ് മൃഗതുല്യമായിട്ടുള്ള തലത്തിൽ നിന്ന് മനുഷ്യ തലത്തിലേക്ക് ഉയർത്താനുള്ളതാണ് ഈ ഈ വർണ്ണാശ്രമം കൊണ്ടുവന്നത്. അപ്പൊ ഈ വർണ്ണാശ്രമം ഭഗവാൻ വെച്ചത് കാരണം ഇപ്പം പ്രഭു പറഞ്ഞ പോലെ ഏതൊരു കാര്യം എടുത്താലും ഈ 4 കാറ്റഗറിയിലുള്ള ആൾക്കാർ കാണും. നമ്മളൊരു
കോർപ്പറേറ്റ് വേൾഡിൽ എടുത്താൽ തന്നെ ഒരു കമ്പനിയിൽ പോയാൽ തന്നെ അവിടെ എന്താണ്, അവിടെ താഴത്തെ ഗ്രേഡിൽ ജോലി ചെയ്യുന്നവർ കാണും. പിന്നെ അതിലും ഉയർന്ന ബിസിനസ് കാര്യങ്ങൾ അവിടുത്തെ മാർക്കറ്റിങ്ങിൽ ചെയ്യുന്നവർ കാണും. പിന്നെ അതിനെ എല്ലാ അഡ്മിനിസ്ട്രേഷൻ സെക്ഷൻ ഒരാൾ കാണും. പിന്നെ അതിനെ ഏറ്റവും മുകളിലായിട്ട് CEO ആയിട്ടുള്ള മെയിൻ ആയിട്ടൊരു ആൾ കാണും. അപ്പൊ അങ്ങനെ അപ്പോൾ നമ്മളിപ്പോ ഒരു ക്ലാസ് റൂം എടുത്താൽ തന്നെ ഒരു ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, ചില കുട്ടികൾ ഫ്രണ്ട് ബെഞ്ചിൽ ഇരുന്ന് ടീച്ചർ പറയുന്നതെല്ലാം കേട്ട് ബുക്കൊക്കെ എഴുതി നന്നായിട്ട് പഠിക്കും, അന്നെന്നുള്ളത് പഠിച്ച് കൃത്യമായിട്ട് പോകുന്ന ഒരു കാറ്റഗറിയാണ്. ചില കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഈ പഠിക്കുന്നതിനേക്കാൾ ഉപരി ക്ലാസ്സിനെ നിയന്ത്രിച്ച് എല്ലാം കോർഡിനേറ്റ് ചെയ്യാനായിട്ടുള്ള കൺട്രോൾ ചെയ്ത് പോകുന്ന സ്വഭാവമുള്ള കുട്ടികളായിരിക്കും. ചില കുട്ടികൾ എന്ന് പറഞ്ഞാൽ എന്താണ്, അവർക്ക് എല്ലാം സാധനങ്ങൾ വാങ്ങിക്കുക, ബിസിനസ് പരമായിട്ട് പൈസയായിട്ടുള്ള ഡീലിംഗ് ഉള്ളവരായിരിക്കും. വേറെ ചിലർ ഇതിലൊന്നും പഠിക്കാനും ഒക്കെ മോശമായിരിക്കും. ഈ പറഞ്ഞ കൺട്രോളിങ്ങും ഈ ബിസിനസ്സും ഒന്നും പറ്റില്ല. പക്ഷെ ഇവരെയൊക്കെ സഹായിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട് നിൽക്കുന്നവർ കാണും. അപ്പൊ ഈ ഇതേപോലെ എവിടെ ചെന്നാലും നമുക്ക് ഈ 4 ഗുണത്തിലുള്ള ആൾക്കാരെ കാണാം. അപ്പൊ ഇതുകൊണ്ടാണ് ഈ ചില ആൾക്കാർ പറയില്ല, എനിക്ക് ഓരോരുത്തർ ജോലിക്ക് പോകുമ്പോൾ അവർക്ക് അതിലൊരു തൃപ്തി കാണത്തില്ല. കാരണം അവരുടെ സൈക്കോ ഫിസിക്കൽ നേച്ചർ വെച്ചായിരിക്കില്ല, അവരുടെ ഗുണം അനുസരിച്ചുള്ള ജോലി ആയിരിക്കത്തില്ല അവരവിടെ ചെയ്യുന്നത്. അപ്പൊ അവരുടെ ഗുണത്തിനും അനുസരിച്ചുള്ള ജോലി ചെയ്യുമ്പോൾ അവർക്ക് ആ ജോലിയിൽ ഒരു സംതൃപ്തി കിട്ടും. ഇന്നത്തെ ഈ സമൂഹത്തില് ഈ ഗുണം എന്താണെന്ന് അറിഞ്ഞുകൂടാ ആർക്കും. എന്താണ് വർണ്ണം, നമ്മളുടെ വർണ്ണം എന്താണ്, ആശ്രമം എന്താണെന്ന് അറിയില്ല. എല്ലാം ഒരു കുഴഞ്ഞ അവിയൽ പോലെ ഇരിക്കുകയാണല്ലേ. അപ്പോ അപ്പം മനസ്സിലാക്കേണ്ടത് നമ്മൾ നമ്മളുടെ കഴിവ് എന്താണ്, നമ്മൾ ഏതിലാണ് കൂടുതൽ ടാലന്റ് കാണിക്കുന്നത്, അതിൽ വെച്ച് നമ്മൾ ആ കർമ്മം ചെയ്യുക. അപ്പോൾ ഇവിടെ ഭഗവാൻ ഈ ചാതുർവർണ്ണയമായ സൃഷ്ടം എന്ന് പറയുമ്പോൾ ഈ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര ഈ ഒരു കാറ്റഗറി എല്ലാവരും നല്ല രീതിയിൽ ഒത്തൊരുമയോട് കൂടി പോകുമ്പോഴാണ് നല്ല രീതിയിൽ നമുക്ക് കർമ്മം ചെയ്ത് ഉയർന്നുയർന്ന് ഭഗവത് സാക്ഷാത്കാരത്തിൽ എത്താൻ സാധിക്കുന്നത്. അപ്പം മൃഗതുല്യമായിട്ട് ഒന്നും ചെയ്യാതെ ഇരിക്കുന്നതിനേക്കാളും ഒരു മൃഗത്തിന്റെ രീതിയിൽ ജീവിക്കുന്നതിനേക്കാളും ആ തലത്തിൽ ഉയർത്തി മനുഷ്യ തലത്തിലേക്ക് ആക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ ഈ ചാതുർവർണ്ണയം. അതാണ് പ്രഭുപാദർ ഇവിടെ പറയും, മൃഗങ്ങളുടെ തലത്തിൽ നിന്ന് മനുഷ്യരുടെ തലത്തിലേക്ക് നയിക്കാൻ വേണ്ടി വർണ്ണാശ്രമം വരുന്നു. നിയമിതമായിട്ട് കൃഷ്ണാബോധം വളർത്തിയെടുക്കാനായിട്ട് വർണ്ണാശ്രമത്തിന്റെ പ്രാധാന്യം വരുന്നു. ഇനി അടുത്തത് പറയുന്നത് പ്രഭുപാദർ ഇവിടെ പറയുന്നുണ്ട്, വൈഷ്ണവൻ എങ്ങനെ ബ്രാഹ്മണനേക്കാൾ ഉയർന്ന തലത്തിലാകുന്നു. അപ്പൊ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരാൾ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ജന്മം കൊണ്ടല്ല, അല്ലെ, ജന്മം കൊണ്ടല്ല. അവൻ ബ്രാഹ്മണ പുത്രനാണെങ്കിലും അവന്റെ ക്വാളിറ്റി ബ്രാഹ്മണന്റേതല്ല എന്നുണ്ടെങ്കിൽ അവൻ ബ്രാഹ്മണനല്ല. അവൻ ബ്രാഹ്മണ പറയുന്നത് ബ്രാഹ്മണ ബന്ധു എന്നാണ് പറയുന്നത്. ബ്രാഹ്മണപുത്രൻ ആ ഗുണം അവനില്ലെങ്കിൽ അവൻ നിഷ്ഠൂരനാണ്. അപ്പൊ അശ്വത്ഥാമാവ് ബ്രാഹ്മണപുത്രനാണ്, പക്ഷെ അശ്വത്ഥാമാവിന്റെ സ്വഭാവം എങ്ങനെയാണ്? ഒരുപാട് ക്രൂവലായിട്ടുള്ള വ്യക്തിയാണല്ലേ അശ്വത്ഥാമാവ്. അപ്പൊ അങ്ങനെയുള്ളവർ ബ്രാഹ്മണനല്ല. അതാണ് ഗുണം, കർമ്മം. ആ ഗുണം എന്ന് പറഞ്ഞാൽ ജന്മം കൊണ്ടല്ല, അവന്റെ കർമ്മം കൊണ്ടാണ് അവന്റെ ഗുണം അവന്റെ ആ വർണ്ണം ഏതാന്ന് മനസ്സിലാക്കേണ്ടത്. പിന്നെ ബ്രാഹ്മണന്റെ ഡ്യൂട്ടി എന്താണ്? ബ്രാഹ്മണൻ എന്താ ചെയ്യുക? അറിവ് പഠൻ പാടൻ യജൻ യാജൻ, അതായത് പഠിക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, പിന്നെ യജ്ഞം ചെയ്യുക, പിന്നെ നൽകുക. പിന്നെ കൂടാതെ ബ്രാഹ്മണര് ഭിക്ഷ ചോദിക്കും, അത് ബ്രാഹ്മണർക്ക് ഉള്ളതാണ്, ഭിക്ഷ ചോദിക്കാം. ക്ഷത്രിയന്മാരെന്താ ചെയ്യേണ്ടത്? ക്ഷത്രിയന്മാരുടെ കടമ എന്ന് പറഞ്ഞാൽ ക്ഷത്രിയന്മാരെന്ത് ചെയ്യണം? ജനങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുക, രാജ്യം എല്ലാം ഭരിക്കാനല്ലേ. ഈ സമൂഹത്തിലെ എല്ലാ പ്രജകൾക്ക് സംരക്ഷണം കൊടുക്കുക, കൂടാതെ ബ്രാഹ്മണർക്ക് ദാനം കൊടുക്കുക. അപ്പൊ രാജാക്കന്മാരാണ് ദാനം ചെയ്യുന്നത്. അപ്പം ബ്രാഹ്മണര് ദക്ഷിണ സ്വീകരിക്കും, ആ ദക്ഷിണ കൊടുക്കുന്നത് രാജാക്കന്മാരാണ്. പിന്നെ ബ്രാഹ്മണർക്കുള്ള ക്വാളിറ്റിയാണ് ക്ഷമ വേണം, സത്യസന്ധരായിരിക്കണം. അപ്പൊ രാജാക്കന്മാരും അതുപോലെ പല ക്വാളിറ്റി ഉണ്ട്. ഇനി വൈശ്യരെന്താണ് ചെയ്യേണ്ടത്? ക്ഷത്രിയൻ എന്ന് പറയുമ്പോൾ ഭരണം, സംരക്ഷണം. വൈശ്യർ
കൃഷി ഗോരക്ഷ കൃഷി ഗോരക്ഷ വാണിജ്യം. കൃഷി ചെയ്യുക, ഗോരക്ഷ അത് പ്രത്യേകം പറയുന്നുണ്ടല്ലേ. പശു പാല് പ്രധാനമാണ്. പിന്നെ ഈ വാണിജ്യം. ഈ ശൂദ്രൻ എന്താ ചെയ്യുക? ഇവരെയൊക്കെ സഹായിച്ചുകൊണ്ടിരിക്കും. ഇവരെല്ലാരെയും, ഈ മുകളിൽ പറഞ്ഞ എല്ലാരെയും സഹായിക്കുക. അപ്പൊ ഈ ഒരു വർണ്ണാശ്രമത്തിൽ ഈ പ്രശ്നം വന്നത് എന്തുകൊണ്ടാണ്? ഭഗവാൻ ഇത് തന്നെങ്കിലും ആൾക്കാർ ഈ 4 കാറ്റഗറിയിലുള്ളതിൽ ഈ ഉയർന്ന ഞാൻ ബ്രാഹ്മണനാണ് എന്നുള്ള ഒരു അഹങ്കാരം വരുന്നു. അപ്പൊ അങ്ങനെ അഹങ്കാരം വരുന്നത് പ്രശ്നമാണ്. ശൂദ്രൻ വെറും താഴെയുള്ളവനാണെന്ന് കണ്ട് വേർതിരിക്കുക. എല്ലാവരും ഒരേ പോലെ അവരവരെ റെസ്പെക്റ്റ് ചെയ്ത് അവരവരുടെ തലത്തിൽ ഈ ഒരു കർമ്മം ചെയ്തിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ഈ ഒരു പ്രശ്നം വരില്ല അല്ലേ. ഇപ്പൊ ഇന്നിപ്പോ ഈ ഒരു തരം തിരിവ് തന്നെ വലിയ കോലാഹലമാക്കും. ശൂദ്രൻ എന്ന് വിളിച്ചു, അങ്ങനെ വിളിച്ചു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവരുടെ ജാതി വിളിക്കാൻ പാടില്ല. പക്ഷെ അതൊക്കെ ആളുകൾ മിസ്യൂസ് ചെയ്തതാണ്. ഇതിനു മുമ്പുള്ള പണ്ടുള്ള ആൾക്കാർ അത് മിസ്യൂസ് ചെയ്തത് കൊണ്ടാണ് ആ തലത്തിലുള്ള ആൾക്കാർക്ക് അതിലുള്ള ഫ്രസ്ട്രേഷൻ വന്ന് അവർ എതിരായിട്ട് പ്രവർത്തിക്കുന്നത്. പക്ഷെ അതിനു മുമ്പുള്ള യുഗങ്ങളിലെല്ലാം എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ചായിരുന്നു ഈ ചാതുർവർണ്ണ്യം നല്ല രീതിയിൽ പോയത്. അപ്പൊ ഇന്നുള്ള ജനങ്ങളെല്ലാവരും ശൂദ്ര കാറ്റഗറിയിലുള്ളതാണ് എന്നാണ് ഈ കലിയുഗത്തിലുള്ളവര് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മുടെ കൃഷ്ണാവബോധം എന്താ ചെയ്യുന്നത്? ഏത് കാറ്റഗറി ആയിക്കോട്ടെ, നമ്മൾ ഏത് തലത്തിലേക്കാണ് ഉയർത്തുന്നത്? ഒരു വൈഷ്ണവനായിട്ട് ഉയർത്തുകയാണ് അല്ലെ. ബ്രാഹ്മണനും ഉയർന്ന തലത്തിലേക്ക് ഉയർത്തുകയാണ്. അപ്പൊ ഈ മാതാജി ജന്മനെ ജായതി ശൂദ്ര സംസ്കാരേ ഭവേദ്വിജ വേദ പഠനേ ഭവേ ബ്രാഹ്മണ. ഇടയിൽ ഒരു വിപ്ര എന്നുള്ളൊരു ലൈൻ എന്നോട് വിട്ടുപോയി. എനിക്ക് ഫസ്റ്റ് ലൈനേ അറിയത്തുള്ളായിരുന്നു. മൂന്നാമത്തെ ലൈന് എന്റെ ഒരു പുസ്തകത്തിന് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ പറയാം. ഓക്കെ, താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. ഇനി പ്രഭുപാദർ ഇവിടെ പറയുന്നത് വൈഷ്ണവൻ എങ്ങനെ ബ്രാഹ്മണനേക്കാൾ ഉയർന്ന തലത്തിൽ എത്തുന്നു എന്നുള്ളതാണ്. അപ്പം ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തെ അറിയുന്നവനാണല്ലേ ബ്രാഹ്മണൻ. പക്ഷെ വൈഷ്ണവനോ ഭഗവാനെ അറിയുന്നവനാണ് വൈഷ്ണവൻ. അപ്പോ എന്നാൽ ഈ ബ്രഹ്മത്തെ അറിയുന്ന മിക്കവരും ബ്രഹ്മവാദികളായി മാറുകയാണ്. ഭഗവത് സാക്ഷാത്കാരം അതുകൊണ്ടാണ് ഭഗവാന്റെ ആ വ്യക്തിത്വത്തെ മനസ്സിലാക്കുന്നവനാണ് വൈഷ്ണവൻ. അതുകൊണ്ട് വൈഷ്ണവൻ ബ്രാഹ്മണനേക്കാൾ ഉയർന്ന തലത്തിലാണ്. കൃഷ്ണന്റെ വിവിധ സമ്പൂർണ്ണ വിസ്തരണങ്ങളെ കുറിച്ച് അറിവുണ്ട്. ചാതുർവർണ്ണ്യ വ്യവസ്ഥയ്ക്ക് അതീതനാണ് ഭഗവാൻ എന്നും മനസ്സിലാക്കുന്നു. കൃഷ്ണാവബോധം സിദ്ധിച്ചവനും മനുഷ്യവർഗത്തിലെ വിഭാഗങ്ങൾക്ക് അതീതനാണ്. കൃഷ്ണാവബോധത്തില് പൂർണ്ണതയിൽ എത്തിയവനും ഈ ചാതുർവർണ്ണ വർണ്ണങ്ങൾക്കെല്ലാം അതീതനായിട്ടുള്ള വ്യക്തിയാണ്. അശുദ്ധ സത്വഗുണത്തിലുള്ള വ്യക്തിയാണ്. അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. ഇനി 14-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഈ കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല, ഭഗവാനല്ല ഇതിന്റെ ഒന്നും കർത്താവ് എന്നുള്ളത് പറയുന്നു. നമാം കർമാണി ലിംബന്തി നമേ കർമ്മ ഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാതി കർമ്മഭിർന സബധ്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളിൽ ബന്ധിക്കുകയില്ല. അപ്പോ ഭഗവാന് ഒരുപാട് കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടല്ലേ. ഇവിടെ നമുക്ക് കാണാം, സുദാമ കുചേലനെ ഭഗവാൻ സ്വീകരിക്കുന്നു. പിന്നെ കുരുക്ഷേത്ര ഭൂമിയിൽ ഭഗവാൻ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ വൃന്ദാവനത്തിൽ ഭഗവാൻ കുറെ ലീലകൾ ചെയ്യുന്നുണ്ട്. ഇവിടെ അർജുനന്റെ സാരഥിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ഇങ്ങനെയൊക്കെ കുറെ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ഭഗവാനെ ഈ ചെയ്യുന്ന കർമ്മത്തിന്റെ ബന്ധിക്കപ്പെടുവോ? അത് ഭഗവാനെ ബാധിക്കില്ല. ഭഗവാൻ തന്റെ കടമ എന്ന രീതിയിൽ ചെയ്യുന്നതാണ് അല്ലെ. നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞില്ലേ, അർജുനനെ ഉപദേശിക്കുമ്പോ ജനക മഹാരാജന്റെ ഉദാഹരണമൊക്കെ പറയും. നീ നിന്റെ കടമ എന്ന അതീന്ദ്രിയ അവസ്ഥയിൽ ഇരുന്നാലും എന്തിനാണ് ചെയ്യുന്നത്? മറ്റുള്ളവർക്ക് ഒരു പാഠമായിട്ട്
നിന്നെ കണ്ട് മറ്റുള്ളവരത് പഠിക്കണം. അതുകൊണ്ട് അവർക്കൊരു പാത പിന്തുടരാൻ വേണ്ടി അവരാ പാത പിന്തുടരാൻ വേണ്ടി നീ നിന്റെ കർമ്മം ചെയ്യണം എന്നുള്ളത് പറയുന്നുണ്ട്. അതുപോലെ ഭഗവാൻ ഇവിടെ ഈ ആ, മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഭഗവാൻ ഇതൊക്കെ ചെയ്യുന്നു. ഇതൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. ഞാൻ എന്ത് കർമ്മം ചെയ്താലും എന്നെ അത് ബാധിക്കില്ല. ആന്തരികമായിട്ട് നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും അതിന്റെ ഫലം പ്രതീക്ഷിക്കും. ഭഗവാൻ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും ഒന്നും ഭഗവാനെ അത് ബാധിക്കുന്നില്ല. നല്ല കർമ്മം ചെയ്താലും ചീത്ത കർമ്മം ചെയ്താലും കർമ്മഫലം അനുഭവിച്ച് ഭൗതികതയിൽ ബന്ധിക്കുന്നു. ഭഗവാൻ മറ്റുള്ളവർക്ക് മാതൃക കാട്ടാൻ വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത്. ഭഗവാൻ ഒന്നിലും ആഗ്രഹമില്ല, ചെയ്തിട്ടൊന്നും കിട്ടാനുമില്ല. ഇത് മനസ്സിലാക്കുന്നവൻ ഭൗതികതയിൽ ബന്ധിക്കപ്പെടില്ല. ഈ നമുക്ക് എന്തിലേലും ഒരു ആസക്തി ഉണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ജന്മം എടുക്കേണ്ടി വരും. അപ്പോ ഭൗതിക കർമ്മങ്ങളിൽ നിന്നും ഫലങ്ങളിൽ നിന്നും ഭഗവാൻ ഒഴിഞ്ഞു നിൽക്കുന്നു. അതിന് ഉദാഹരണം ഇവിടെ പറയുന്നുണ്ട്. സസ്യങ്ങൾ വളരാനായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ഈ സസ്യങ്ങൾ വളരാനുള്ള വളർച്ചയ്ക്ക് ഉത്തരവാദി മഴയല്ല എന്ന് പറയുന്നു. കൂടാതെ ഇവിടെ ഭഗവാൻ കർമ്മങ്ങൾക്ക് വേണ്ടുന്ന പരിതസ്ഥിതികളും ത്രിഗുണാശ്രിതമായ നിർബന്ധനങ്ങളും നൽകുന്നത് മാത്രമേ ചെയ്യുന്നുള്ളൂ. കർമ്മങ്ങൾക്ക് ഉത്തരവാദി ജീവാത്മാക്കൾ തന്നെ. ഈ സാഹചര്യം നമുക്കിവിടെ ത്രിഗുണങ്ങളും ഈ നമുക്ക് ജീവിക്കാനായിട്ട് സൂര്യന്റെ വെളിച്ചവും മഴയും കാറ്റും നമുക്ക് ശ്വസിക്കാനുള്ളതും പിന്നെ സസ്യങ്ങളും ഇതെല്ലാം ഭഗവാൻ തന്നു. അത് കഴിഞ്ഞ് ബാക്കി ചെയ്യുന്നത് നമ്മൾ ജീവാത്മാക്കൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ചാണ് നമുക്ക് ഫലം കിട്ടുന്നത്. അതിന് ഉത്തരവാദി ഭഗവാനല്ല. ഭഗവാൻ ഈ അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്തു തന്നേ ഉള്ളൂ. പക്ഷെ ബാക്കി കർമ്മങ്ങൾ ചെയ്യിക്കുന്നതിന് ഉത്തരവാദി അതാത് ജീവാത്മാക്കൾ തന്നെയാണ് കർമ്മങ്ങൾക്ക് ഉത്തരവാദി. ആ കർമ്മങ്ങൾക്ക് ഭഗവാൻ ഉത്തരവാദിയല്ല. അതിനാണ് ഈ മഴയുടെ ഉദാഹരണം പറഞ്ഞത്. മഴ പെയ്യുന്നു, അതുകൊണ്ട് സസ്യം വളരുന്നു. പക്ഷെ ആ വളർച്ചയുടെ ഉത്തരവാദി അത് ആ സസ്യങ്ങൾ എത്രമാത്രം മഴയിലെ വെള്ളം എടുക്കുന്നു, അതിന്റെ വളം എത്ര കിട്ടുന്നു, അതൊക്കെ അനുസരിച്ച് ആ സസ്യം വളരുകയാണ്. അതിന് ഉത്തരവാദി മഴയല്ല എന്ന് പറയുന്ന പോലെ ഭഗവാൻ എല്ലാം നമുക്ക് എന്താ ത്രിഗുണങ്ങളും ഈ പരിതസ്ഥിതികളൊക്കെ അറേഞ്ച് ചെയ്തു. പക്ഷെ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലത്തിന് ഭഗവാൻ ഉത്തരവാദി അല്ല. അതാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. ഇനി ഈ കാര്യം അറിയാത്ത വ്യക്തി, ഭഗവാനെ കുറിച്ച് തെറ്റിദ്ധരിക്കുന്ന വ്യക്തി ബന്ധനസ്ഥനാവുകയാണ്. ഭഗവാന്റെ ഈ അതീന്ദ്രിയ സ്വഭാവം അറിയുന്ന ആൾ എന്താണ്? കർമ്മഫലങ്ങളിൽ ബന്ധിക്കപ്പെടുകയില്ല. ഭഗവാന്റെ പ്രവർത്തികൾ സാധാരണ മനുഷ്യരുടെ ഫലം ഉദ്ദേശിച്ചുള്ള പ്രവർത്തികളാണെന്ന് കരുതുന്നവർ ബന്ധിക്കപ്പെടും. ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെക്കുറിച്ച് അറിയുന്ന ആൾ കർമ്മ നിയമത്തിന്റെ ഈ സങ്കീർണ വശങ്ങളെല്ലാം ഗ്രഹിച്ചവൻ കർമ്മഫലങ്ങൾക്ക് അടിമപ്പെടില്ല. അപ്പൊ ഭഗവാൻ ഈ ചെയ്യുന്നതെല്ലാം മറ്റുള്ളവർക്ക് മാതൃക കാട്ടാനാണ്. ഇതൊന്നും ഭഗവാനെ ബാധിക്കുകയില്ല എന്നുള്ളത് മനസ്സിലാക്കുന്നവർക്ക് ബന്ധനം ഉണ്ടാകില്ല. ഇനി 15ാമത്തെ ശ്ലോകം. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭി ഗുരു കർമ്മൈവ തസ്മാത്വം പൂർവൈ പൂർവതരം കൃതം. ഈ ശ്ലോകത്തിൽ കുറെ പൂർവം പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ഇത് പറയുന്നത് എന്താണ്? ഏവം ജ്ഞാത്വ, ഇപ്രകാരം ഇപ്രകാരം എന്ന് പറഞ്ഞാൽ ഈ ഭഗവാന്റെ സ്ഥാനം, ആ അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാന്റെ ആ ദിവ്യത്വം മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ ഇപ്രകാരം എന്ന് പറയുന്നത്. ഇവിടെ എന്താണ് പറയുന്നത്? എന്റെ ദിവ്യമായ പ്രകൃതിയെ അറിഞ്ഞിട്ടാണ് പൗരാണികമായ മുമുക്ഷുക്കൾ എന്ന് പറഞ്ഞാൽ മോക്ഷം പ്രാപിച്ചവർ പ്രവർത്തിച്ചു പോന്നത്. അതുകൊണ്ട് നീ അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വകർമ്മം നിറവേറ്റുക. അപ്പൊ നമ്മൾ അടുത്ത ഈ 14 മുതൽ 16 വരെയുള്ള ശ്ലോകത്തില് ഇവിടെ ബലദേവ് വിദ്യാഭൂഷൺ പറയുന്ന ഒരു കമന്ററിയിൽ പറയുന്നതാണ്, അർജുനൻ ഒരു സംശയം. ഓ കൃഷ്ണ, നീ ചിന്തിക്കുകയാണോ എനിക്ക് ഒന്നും ചെയ്യാൻ അറിയില്ല, ഞാനൊരു ക്ഷത്രിയനാണ്, ഞാൻ എന്തുകൊണ്ട് ഈ പൂർവികരെ ഞാൻ പാലിക്കണം എന്നുള്ളത് അർജുനൻ ഈ ഒരു ശ്ലോകം കേൾക്കുമ്പോൾ ഒരു സംശയം വരും. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? നീ ഈ കാര്യങ്ങൾ, ഈ ജ്ഞാനം അറിഞ്ഞത് പൂർവികർക്ക് ഇതെല്ലാം അറിയാം. പൂർവികർ എന്ന് പറയുന്ന ആരാണ്?
ഉദ്ദേശിക്കുന്ന മോക്ഷം പ്രാപിച്ച മുമുക്ഷുക്കൾ. അവർ പണ്ടേ തന്നെ ഈ കാര്യം ഭഗവാന്റെ അതീന്ദ്രിയത്വം ദിവ്യത്വം മനസ്സിലാക്കി അവരതനുസരിച്ച് പ്രവർത്തിച്ചു. അതുകൊണ്ട് നീയും അവരുടെ കാലടി പിന്തുടരണം. അവരെങ്ങനാണോ കാര്യങ്ങൾ ചെയ്തത് അതേപോലെ നീയും ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേൾക്കുമ്പോഴാണ് അർജുനൻ തോന്നുമോ, എനിക്കെല്ലാം അറിയാമല്ലോ, ഞാൻ ക്ഷത്രിയനല്ലേ, ഞാൻ എന്തിനാണ് അവരെ പാലിക്കേണ്ട കാര്യം എന്ന് അർജുനന് പിന്നീട് ഒരു സംശയം വരും. ഇവിടെ പറയുന്നത് എന്താണ്? പൗരാണികരായിട്ടുള്ള മോക്ഷം പ്രാപിച്ചവരെ നീ പാലിക്കണം. അതായത് ഇത് പണ്ടേ ഇപ്പോഴുള്ള കാര്യങ്ങളല്ല, ഈ ഭഗവാന്റെ ഈ അതീന്ദ്രിയ കാര്യം പണ്ടേ എന്താണ് ശാശ്വതമായിട്ടുള്ളതാണ്. ഒരുപാട് പേര് ഇത് മനസ്സിലാക്കി മോക്ഷത്തിൽ എത്തിയിട്ടുണ്ട്. അവര് കർമ്മയോഗ, നിഷ്കാമ കർമ്മയോഗയിൽ നിന്ന് ഭക്തിയോഗയിൽ എത്തി അവര് ഈ ഒരു സ്ഥാനം നേടിയിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ കാൽപാദം സ്വീകരിക്കാൻ പറയുന്നു. ഇനി ഇവിടെ പറയുന്നത് 2 വിധം മനുഷ്യരുണ്ട്. ഒന്ന് അഴുക്കാർന്ന ഭൗതിക വാസനയോട് കൂടിയവർ, അഴുക്ക് തീണ്ടാത്തവർ. ഇങ്ങനെ 2 കൂട്ടരുണ്ട്. ഒരാളെന്ന് പറഞ്ഞാൽ എന്താണ്? അഴുക്കാർന്ന വാസന, അതായത് ഒരുപാട് ഭൗതിക വാസന ഉള്ളവർ. മറ്റുള്ളവർ എന്താണ്? അഴുക്ക് തീണ്ടാത്തവർ. ഈ 2 പേർക്കും കൃഷ്ണാബോധം നല്ലതാണ്. അതെങ്ങനെയാണ് അഴുക്കാർന്ന ആൾക്ക് കൃഷ്ണാബോധം നല്ലതാകുന്നത്? കാരണം കൃഷ്ണാബോധം അഴുക്കാർന്ന ആള് കൃഷ്ണാബോധം ശീലിച്ചാൽ അവര് പയ്യെ ശുദ്ധീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇനി അഴുക്ക് തീണ്ടാത്തവർ, അവരും ഈ കൃഷ്ണാബോധം ചെയ്യുമ്പോൾ മറ്റുള്ളവർ അത് കണ്ടിട്ട് മാതൃകയോടെ അത് പാലിക്കും. അപ്പൊ ഈ 2 കൂട്ടർക്കും, അഴുക്കാർന്ന ഭൗതിക വാസനയുള്ളവർക്കും അഴുക്ക് തീണ്ടാത്തവർ 2 പേർക്കും കൃഷ്ണാബോധം ഗുണകരമാണ് എന്ന് പറയുന്നു. അപ്പൊ അർജുനന് നൽകപ്പെട്ട ഉപദേശം എന്താണ്? നീ ഒരിക്കലും കൃഷ്ണാബോധ പ്രവർത്തനത്തിൽ നിന്ന് പിന്തിരിയുകയും മാറിയിരുന്ന് താൻ കൃഷ്ണാബോധം നടിക്കുകയും ചെയ്യുന്നത് കൃഷ്ണന് വേണ്ടി യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നതിനേക്കാൾ വില കുറഞ്ഞതാണ്. അതായത് തൻ്റെ കർമ്മം ഉപേക്ഷിച്ച് മാറിപ്പോയി കാട്ടിൽ പോയി തപസ് ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നത് വളരെ താഴ്ന്ന ഒരു പ്രവൃത്തിയാണ്. ഭഗവാൻ വിവസ്വാന് പറഞ്ഞു കൊടുത്തു അല്ലേ, രാജഋഷികൾക്കാണ് ഭഗവാൻ ആ ഒരു പരമ്പരയിലൂടെ കൊടുക്കുന്നത്. അപ്പൊ അത്രയും സ്ഥാനത്തുള്ള വ്യക്തികൾക്ക് പറഞ്ഞു കൊടുത്ത എന്തിനാണ്? അവരത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനായിട്ട്, ആ പ്രജകൾക്ക് കൊണ്ടെത്തിക്കാനായിട്ട്. അതുകൊണ്ട് വിവസ്വാനെ പോലെ ഭഗവത് നിർദ്ദേശങ്ങൾ നീയും പിന്തുടരണം. പണ്ടുള്ളവരെ പിന്തുടരണം എന്ന് പറയുന്നതിന് വിവസ്വാൻ എങ്ങനെയാണോ പിന്തുടർന്നത്, വിവസ്വാൻ അത് മനുവിന് കൊടുത്തു, മനു എങ്ങനെ പിന്തുടർന്നു, അതേപോലെ നേരത്തെ മോക്ഷം കിട്ടിയ ആ പൗരാണികരായിട്ടുള്ളവരെ പ്രവർത്തികൾ നീയും പ്രവർത്തിക്കണം. അല്ലാതെ നീ തന്റെ കർമ്മം ചെയ്യാതെ ഇതെല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ പോവുകയല്ല ചെയ്യേണ്ടത്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പം പണ്ട് കൃഷ്ണാബോധം പ്രവർത്തിച്ചവരുടെ എല്ലാം എന്ന പോലെ മുൻകാലങ്ങളുടെ സ്വകർമ്മങ്ങളെ കുറിച്ചും ഭഗവാൻ അറിയാം. അതുകൊണ്ട് സൂര്യദേവനെ പോലെയുള്ള പ്രവർത്തികളെ ശുപാർശ ചെയ്യുന്നു. അപ്പൊ കൃഷ്ണന്റെ നിർദ്ദേശങ്ങൾ അതേപോലെ മുഴുകിയവർ അത് പാലിക്കുക. കൃഷ്ണൻ എന്താണ് ഉപദേശിക്കുന്നത്? അപ്പോ നമ്മളുടെ കർമ്മത്തിൽ നിന്ന് പിന്തിരികയല്ല, നമ്മൾ കൃഷ്ണാബോധത്തിൽ കർമ്മം ചെയ്യുക, പൂർവികർ ചെയ്തത് പാലിക്കുക. അടുത്ത സെക്ഷനാണ് 16 മുതൽ 24 എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തിന്റെ അവസ്ഥയിൽ കർമ്മം മനസ്സിലാക്കുന്നതാണ് അടുത്തത് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് നോക്കാം. ഇവിടെ കർമ്മ, അകർമ്മ, വികർമ്മ ആ ഒരു സെക്ഷനിലോട്ട് പോവുകയാണ്. കർമ്മ, അകർമ്മ, വികർമ്മ, എന്താണ് ഇതിന്റെ വ്യത്യാസം? അറിയോ? കർമ്മ എന്ന് പറഞ്ഞാല് ഫലേച്ഛയോടുകൂടി ചെയ്യുന്നത് കർമ്മം. വികർമ്മ എന്ന് പറഞ്ഞാല് കർമ്മത്തിനെതിരായിട്ട് ചെയ്യുന്നത് ശാസ്ത്രങ്ങൾക്ക്, വേദങ്ങൾക്ക് എതിരായിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നത് വികർമ്മം. പിന്നെ ഭഗവതേച്ഛയോടുകൂടി ചെയ്യുന്നത് അകർമ്മം. അകർമ്മം എന്ന് പറഞ്ഞാൽ നമുക്ക് പാപപുണ്യത്തിന്റെ പ്രതികരണം ഇല്ലാത്ത ഏത് പ്രവൃത്തി ചെയ്യുന്നോ അതാണ്. പാപവും ഇല്ല പുണ്യവും ഇല്ല. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴാണ് നമുക്ക് ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തി തരുന്നത്, പുണ്യവും പാപവും ഇല്ലാത്ത തരത്തിലുള്ള കർമ്മം, അതാണ് അകർമ്മം. വികർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കിട്ടിയ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്ത് നമ്മൾ താഴെയുള്ള ജീവജാലങ്ങളിലേക്ക് പോകേണ്ടി വരും. അതായത് ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് ചെയ്യുന്നതാണ് വികർമ്മം. കർമ്മം എന്ന് പറഞ്ഞാൽ ശാസ്ത്രപ്രകാരം ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള
പ്രവർത്തികൾ ചെയ്യുന്നു. അപ്പൊ നമ്മളുടെ ആ, എന്താണോ നമ്മളുടെ ഡ്യൂട്ടി അതനുസരിച്ച് ചെയ്യുന്നതാണ്. പക്ഷെ അവിടെ ഫലം പ്രതീക്ഷിച്ചുള്ള കർമ്മമായിരിക്കും. അപ്പൊ ഈ കർമ്മം ചെയ്യുന്നവർ ഏത് ലോകത്തേക്കാ പോവുക? ശാസ്ത്രപ്രകാരം ചെയ്യുന്നുണ്ട്. അപ്പൊ അവരെവിടെ എവിടെ ചെന്നെത്തും? ഏതൊക്കെ ലോകത്ത് അവർക്ക് എത്താം? അവര് ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് ആ, പുണ്യകർമ്മങ്ങൾ ഒരുപാട് ചെയ്താൽ എവിടെ പോകും? ഉപരിലോകങ്ങളിൽ ആ, സ്വർഗത്തിൽ. സ്വർഗത്തില്, ഉപരിലോകങ്ങളില് പോകും. അപ്പൊ ഭൂവർ ഉപരി ഭൂവർ സ്വർഗ, ഈ 3 ലോകങ്ങളിൽ അവർ ചെയ്ത പുണ്യത്തിന്റെ തോതനുസരിച്ച് ഒന്നെങ്കിൽ ഭൂമിയിൽ വലിയ ധനികനായിട്ടോ എന്തെങ്കിലും ഫേമസ് ആയിട്ടുള്ള വ്യക്തിയായിട്ടോ അങ്ങനെ ജനിക്കാം, അല്ലെ ഭൂവർ ലോകത്തിൽ ജനിക്കാം, അല്ലെ സ്വർഗലോകത്തിൽ ജനിക്കാം. അപ്പൊ ഈ 3 ലോകങ്ങളിലെ അവർ എത്തും. ഇത് ഭക്തിവിനോദ് താക്കൂർ എന്താണ് കർമ്മം തന്നെ 3ആയിട്ട് പറയുന്നുണ്ട്. അതിനി നമ്മൾ വരുന്ന ശ്ലോകങ്ങളിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. കുറച്ച് ഈ ഭാവാർത്ഥത്തിൽ ഇല്ലാത്ത കമൻട്രിയിലുള്ള കുറച്ച് കാര്യങ്ങളൂടെ എക്സ്ട്രാ നമുക്ക് പറയാനുണ്ട്. അപ്പൊ അതും കൂടെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. നമുക്കപ്പോ ഈ 16ാമത്തെ ശ്ലോകം ഒന്ന് നോക്കാം. കിം കർമ്മ കിമ കർമ്മേതി കവയോപ്യത്ര മോഹിത തത്തേ കർമ്മ പ്രവക്ഷ്യാമി യജ്ഞാത്വാ മോക്ഷസേ ശുഭാത്. എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്നത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിക്കുന്നതാണ്. ഈ കർമ്മത്തെ പറ്റി ഇനി ഞാൻ വിവരിച്ചു തരാം. അതറിഞ്ഞാൽ നീ അശുഭകളിൽ നിന്ന് മുക്തനാകും. അപ്പൊ ഈ കർമ്മം വികർമ്മം എന്ന് പറയുന്നത് വളരെ ദീക്ഷണാശാലികൾ ഇവിടെ പറയുന്നുണ്ട്. കൃഷ്ണാബോധ പ്രവർത്തനന്റെ നിലവാരം എന്തെന്നറിയാതെ ദീക്ഷണാശാലികൾ പോലും അമ്പരന്നു പോകുന്നു ഈ കർമ്മ വികർമ്മം എന്നുള്ളത് മനസ്സിലാക്കാൻ. അപ്പൊ അത് ഞാൻ നിനക്ക് പറഞ്ഞു തരാമെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അപ്പൊ ഈ ഒരു കാര്യം കൃഷ്ണാബോധത്തിൽ പ്രവർത്തിക്കുന്നതിന് മുമ്പ് പറഞ്ഞിട്ടുള്ളത് പോലെ ഗുരുപരമ്പരയിൽപ്പെട്ട ആധികാരിക പുരുഷന്മാരുടെ നേതൃത്വത്തിൽ കീഴിൽ വേണം നമ്മൾ ഇത് മനസ്സിലാക്കാൻ. അല്ലാതെ നമ്മൾ സ്വന്തമായിട്ട് വ്യാഖ്യാനിച്ച് ഊഹാപോഹത്തിലൂടെ കർമ്മം വികർമ്മം മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കില്ല. അത് ആരെ ഫോളോ ചെയ്യണം? പൂർവികരെ ഫോളോ ചെയ്യണം. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞില്ലേ, പൂർവികരെ ഫോളോ ചെയ്യണം. അപ്പൊ ആ ശ്ലോകം പറയുമ്പോൾ അർജുന ഒരു സംശയം തോന്നും, എനിക്കെന്താ ഇത് അറിഞ്ഞൂടാഞ്ഞിട്ടാണോ ഞാൻ പൂർവികരെ ഫോളോ ചെയ്യേണ്ടത്? എനിക്കറിയാലോ ഞാനൊരു ക്ഷത്രിയനല്ലേ. അപ്പോഴാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലേക്ക് വരുന്നത്, 16ാമത്തെ ശ്ലോകത്തിലേക്ക് വരുന്നതിനുള്ള കാരണം അർജുനൻ അങ്ങനെ ഒരു സംശയം മനസ്സിലുണ്ടാകുന്നു. അപ്പം ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഇത് വളരെ പ്രയാസമാണ്, ഇത് ഭയങ്കര കൺഫ്യൂസിങ് ആണ്. കർമ്മം എന്താണ്, അകർമ്മം എന്താണ്, ബുദ്ധിമാന്മാരെ പോലും അത് വിഭ്രമിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ആ കർമ്മത്തെ പറ്റി ഇനി ഞാൻ വിവരിച്ചു തരാം. നീ അപ്പോൾ അശുഭങ്ങളിൽ നിന്ന് നിനക്ക് മുക്തനാകാൻ സാധിക്കും. അപ്പൊ നമ്മൾ പൂർവികരെ എന്ന് പറയുന്നു. അപ്പൊ ആരാണ് പൂർവികർ? ഏത് പൂർവികരെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്? അപ്പൊ അതിന് ഇവിടെ നമുക്ക് 12 മഹാജന്മാരെ വ്യക്തമാക്കുന്നു. അപ്പൊ ഭാവാർത്ഥത്തില് 258ാമത്തെ പേജിൽ 12 മഹാജനന്മാരെ പറയുന്നുണ്ട്. അതും ഒരു നാരദ ശംഭു ആ കുമാരോ കമലോ മനു ആ പ്രഹ്ലാദോ ജനക ഭീഷ്മ ആ ബലിർവയ്യാസഖീ വയം ഹരിബോൾ. അപ്പൊ ഈ ശ്ലോകം അറിഞ്ഞാൽ നമുക്ക് ആ 12 മഹാജന്മാരുടെ പേരെഴുതാം. അപ്പൊ ഇത് ക്ലോസ്ഡ് ബുക്കിൽ വരുന്ന ഒരു ചോദ്യമാണ്, 12 മഹാജന്മാര് ആരാണ്? അപ്പൊ അത് ഈ 258ാമത്തെ പേജിൽ തന്നിട്ടുണ്ട്. ആരൊക്കെയാണ്? സ്വയംഭൂ എന്ന് പറയുന്നത് ബ്രഹ്മാവ്, നാരദൻ, ശംഭു ശിവൻ, പിന്നെ അടുത്തത് 4 കുമാരന്മാര്, കപിലൻ, മനു, പിന്നെ പ്രഹ്ലാദൻ, ഭീഷ്മർ, ജനകൻ, ഗോസ്വാമി, ബല എന്ന് പറയുന്നത് ബലി മഹാരാജ്, വയ്യാസഖി എന്ന് പറയുന്നതാണ് ശുകദേവ് ഗോസ്വാമി, വയം ഞാൻ എന്ന് പറഞ്ഞ ആരാ? യമധർമ്മൻ. ഇപ്പൊ യമധർമ്മൻ പറഞ്ഞതാണ് ഈ 12 മഹാജന്മാരുടെ ആ ശ്ലോകം അല്ലെ. അപ്പം 12ാമത് യമരാജ്. അപ്പൊ ഈ 12 പേര്, ഇപ്പൊ ഇവര്
നാസ്തികത്വമുള്ളവരാണ്. ഇങ്ങനെയുള്ളവരെ വേണം പിന്തുടരാൻ. അപ്പൊ അവരെ പിന്തുടരാതെ നമുക്കിത് വളരെ പ്രയാസമാണ് എന്ന് ഭഗവാൻ തന്നെ പറയുന്നു. ഈ കർമ്മം എന്ന് പറയുന്നത് അത്ര സങ്കീർണതയുള്ളതാണ് കർമ്മം എന്ന് പറയുന്നത്. അത് നമ്മള് പൂർവികരെ ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ പരമ്പരയിൽപ്പെട്ട പ്രാമാണികരായിട്ടുള്ള മുൻഗാമികളെ കാൽപ്പാടുകൾ പിന്തുടരണം. അല്ലെങ്കിൽ അത് എത്ര ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞാലും അത് അമ്പരപ്പിക്കുന്നതാണ്. അതുകൊണ്ട് അർജുനനെ താൻ തന്നെ ഉപദേശിക്കാൻ ഭഗവാൻ തന്നെ നേരിട്ട് ഉപദേശിക്കാൻ റെഡിയായിരിക്കാൻ. അപ്പൊ ഈ ഉപദേശം വളരെ നല്ല, കാരണം ഭഗവാൻ സ്വയം പറയുകയാണ്. അപ്പൊ ഈ ഉപദേശം ഭഗവത് പ്രോക്തമായിരിക്കെ അർജുനനെ ഫോളോ ചെയ്യുന്നവർക്ക് പേടിക്കാനൊന്നുമില്ല, അവർക്ക് ഒരു കൺഫ്യൂഷനും വേണ്ട. കാരണം അർജുനൻ ഫോളോ ചെയ്യുന്നത് ഭഗവാൻ നേരിട്ട് കൊടുത്ത ഉപദേശമാണ്. അപ്പൊ അർജുനനെ പിൻഗാമി അനുയായികളായിട്ടുള്ളവർക്ക് ഏതൊരാൾക്കും അതിനെ വിഭ്രമത്തിനിടയില്ല, കാരണം ഭഗവാൻ നേരിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് കൺഫ്യൂസ് ഇല്ലേ? യുധിഷ്ഠിരൻ പോലും ഈ മഹാഭാരത യുദ്ധമൊക്കെ കഴിഞ്ഞു ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തിട്ടൊന്നും യുധിഷ്ഠിരന് ഭയങ്കര കൺഫ്യൂസിങ് ആയിരുന്നു. ഞാൻ ചെയ്തത് പാപമല്ലേ, ഇത് പ്രവൃത്തി ശരിയല്ലല്ലോ എന്നുള്ള ഇത് വന്നു. പിന്നെ യുധിഷ്ഠിരനെ ആരാണ് സമാധാനിപ്പിച്ചത്? ഭീഷ്മദേവന്റെ അടുത്ത് പോയപ്പോ ഭീഷ്മര് പറഞ്ഞു, ഈ കർമ്മം എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല, അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളതാണ് കർമ്മം. അപ്പം നീ ചെയ്ത കർമ്മം അത് അകർമ്മമാണ് എന്നുള്ള രീതിയിലും പിന്നെ എന്തൊക്കെയാണ് ഡ്യൂട്ടീസ് ചെയ്യാനുള്ളതുമെല്ലാം ഭീഷ്മരെ ഉപദേശിക്കാൻ. അപ്പൊ ഭീഷ്മർ എന്ന് പറയുന്നത് 12 മഹാജനിലെ ഒരാളാണ്. അപ്പൊ 12 മഹാജന്മാരില് പോലുള്ള ആധികാരിത്വമുള്ളവരെ പിന്തുടരണം, എന്നാലേ നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ 16 ശ്ലോകങ്ങളാണ്, 16 വരെ കഴിഞ്ഞു അല്ലേ? 20 വരെ. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഈ കർമ്മം തന്നെ നമ്മൾ ഭക്തിശാസ്ത്രി ആയതുകൊണ്ട് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഭരതേയ വിദ്യാഭൂഷൺ, ഭക്തി വിനോദ് താക്കൂർ, പിന്നെ വിശ്വനാഥ് ചക്രവർത്തി താക്കൂർ ഇവരുടെ കമന്ററിയിലുള്ള കുറച്ച് കാര്യങ്ങളൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്താണ് പറയുന്നത്. അപ്പൊ അത് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.